കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു 18 ദിവസത്തെ യാത്ര നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾക്ക് ആദ്യം ഗുരുവന്ദനം നടത്തിയിട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ഉമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരം വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമി ഇതി നാമിനെ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനി ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണി. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോ ഇതെന്ന് പറയുന്നത് നമ്മള് ഇസ്കോൺ മംഗലാപുരം മാംഗ്ലൂർ കുർലി എന്ന് പറയുന്ന ടെമ്പിളാണ് ഈ ഒരു 18 ദിവസത്തെ ഗീത പഠന കോഴ്സ് നമ്മൾക്ക് തരുന്നത്. അപ്പോ അതെന്ന് പറയുന്നത് ഇസ്കോൺ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി മാംഗ്ലൂരു എന്നുള്ള ഇതിന്റെ കീഴിലാണ് കേട്ടോ. ഇസ്കോൺ എന്നുള്ള ഇതാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ എന്താണ് നമ്മളെ ഗീത? ഇപ്പൊ ഭഗവത്ഗീത പഠിച്ച ഒരുപാട് പേരുണ്ടാവും അല്ലെ? കുറെ പേരൊക്കെ പഠിച്ച ആൾക്കാരാണോ? ആദ്യമായിട്ട് വരുന്ന ആൾക്കാരുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ ആദ്യമായിട്ട് പഠിച്ച ആൾക്കാരും ഉണ്ടാവും അല്ലെ? അപ്പൊ ഇത് ആദ്യമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇസ്കോൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ അറിവായിരിക്കും. അപ്പൊ ഇത് സ്ഥാപിച്ചത് വന്നു കഴിഞ്ഞിട്ട് ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ എന്ന് പറഞ്ഞ ഗുരുവാണ്. ഒരു വരിഷ്ഠനായിട്ടുള്ള ഒരു വൈഷ്ണവനാണ്. ശ്രീമദ് AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദൻ എന്ന് പറയുന്നത് പ്രഭുപാദരുടെ ഫോട്ടോ ആണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഈ പുസ്തകത്തിന്റെ പേര് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് ട്രാൻസ്ലേഷൻസ് ഉണ്ട്, ഒരുപാട് വിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് ഈ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരുടെ ഭഗവത്ഗീത യഥാരൂപം എന്നുള്ളതാണ് പഠിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവത്ഗീത, അപ്പൊ നമ്മൾ പുസ്തകം പഠിക്കുമ്പോൾ ഭഗവത്ഗീതയാണ് നമ്മൾ പഠിക്കാൻ വന്നിട്ടുള്ളത് അല്ലേ? ഭഗവത്ഗീത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ഗീത എന്ന് പറയുന്നത്, ഒരു ഗീതം എന്ന് പറയുന്നതാണ് നമ്മൾ പാട്ട്, അതായത് വായിൽ നിന്ന് വരുന്ന വാക്കുകൾ എന്നാണ് അർത്ഥം. അപ്പൊ ആരുടെ ഗീതയാണിത്? ഭഗവാന്റെ ഗീതയാണ്. അതായത് ഇത് ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്, ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ആരോടാണത് പറഞ്ഞത്? അർജുനനോട്. അർജുനനോട് പറയാൻ എന്താണ് കാരണം? കുരുക്ഷേത്ര യുദ്ധത്തില് കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധം നടക്കുമ്പോൾ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനിയനാണ് പാണ്ഡു എന്ന് പറയുന്നത്, ജ്യേഷ്ഠൻ ധൃതരാഷ്ട്രര്, കൗരവരുടെ അച്ഛനാണ് ധൃതരാഷ്ട്രർ എന്ന് പറയുന്നത്, പാണ്ഡുവിന്റെ മക്കളാണ് പാണ്ഡവർ എന്ന് പറയുന്നത് അല്ലെ? അവർ ജ്യേഷ്ഠാനുജന്മാരാണ്. പക്ഷെ ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണാത്തത് കൊണ്ട് പാണ്ഡുവാണ് രാജാവാകുന്നത്. പക്ഷെ അദ്ദേഹം അകാല മൃത്യു അടയുകയാണ് ചെയ്യുന്നത്, മരിച്ചു പോകുന്നു വളരെ വേഗം. അപ്പൊ ആ കുട്ടികൾ ആരുടെ സംരക്ഷണത്തിൽ വരെയാണ്? ധൃതരാഷ്ട്രരുടെ സംരക്ഷണത്തിൽ വരെയാണ് ഹസ്തിനപുരത്തില്. ഇവർ ഒരുമിച്ചാണ് വളരുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പാണ്ഡുവിന്റെ മകനായ യുധിഷ്ഠിരന് പ്രായപൂർത്തിയാകാത്തത് കൊണ്ടാണ് ധൃതരാഷ്ട്രർ വന്നിട്ട് രാജാവാകുന്നത്. പക്ഷെ ധൃതരാഷ്ട്രർക്ക് എന്തായിരുന്നു ആഗ്രഹം? തനിക്ക് രാജ്യഭരണം കണ്ടിന്യൂ ചെയ്യണം, അതുപോലെ തന്നെ തന്റെ മകനായിട്ടുള്ള ദുര്യോധന രാജ്യം ഭരിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പാണ്ഡവരെ നശിപ്പിക്കാനായിട്ട് അവര് ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിന് എല്ലാം ശേഷം എന്ത് സംഭവിക്കുന്നു? എന്താണ് നമ്മൾക്കറിയാം, എന്താണ് ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടക്കുന്നു. അതിനുശേഷം ഇവർക്ക് എന്താണ് 14 കൊല്ലം വനവാസത്തിന് പോകേണ്ടി വരികയാണ് അല്ലെ. അപ്പൊ ആ വനവാസത്തിന് ശേഷം വന്നു കഴിയുമ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കില്ല എന്നുള്ള ഒറ്റ വാശിയിലാണ് ആരുണ്ടായിരുന്നത്, ധൃതരാഷ്ട്രരും ദുര്യോധനും കൗരവരും മൊത്തം ഉണ്ടായിരുന്നത്. അപ്പം കൃഷ്ണർ വന്നിട്ട് ദൂത് പോകുന്നുണ്ട്, പക്ഷെ അത് വർക്കൗട്ട് ആവുന്നില്ല. അവർ പറയും ഒരു മുട്ടുസൂചിക്ക് പോലുള്ള സ്ഥലം കൊടുക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പൊ എന്നിട്ട് യുദ്ധം നടക്കണം. അപ്പൊ ധർമ്മക്ഷേത്രമായിട്ടുള്ള കുരുക്ഷേത്രത്തിലാണ് ആ യുദ്ധം നടക്കുന്നത്. അപ്പൊ അതിന് യുദ്ധസന്നദ്ധരായിട്ട് വന്ന് നിൽക്കുമ്പോൾ കൃഷ്ണൻ ആരാണ്? അർജുനന്റെ സാരഥിയായിട്ട് വരുന്നത് കൃഷ്ണനാണ് അല്ലെ. അപ്പൊ കൃഷ്ണനോട് അർജുനൻ പറയാണ്, എനിക്ക് എല്ലാവരെയും കാണണം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ. അപ്പൊ തന്റെ ഗുരുജനങ്ങളെ ഓപ്പോസിറ്റ് ആയിട്ട് കാണുമ്പോൾ തനിക്ക് കൊല്ലേണ്ടത്, അതായത് യുദ്ധം ചെയ്യേണ്ടത് എല്ലാ ബന്ധുമിത്രാദികളോടുമാണ്. തന്റെ മക്കളായിട്ട് കരുതിയവര്, തന്റെ മരുമക്കളായിട്ട് കരുതിയവര്, തന്റെ പൗത്രന്മാരായിട്ട് കരുതിയവര്, തന്റെ അമ്മാവന്മാരായിട്ട്, തന്റെ പിതൃതുല്യരായിട്ട് ഉള്ള ആൾക്കാരൊക്കെയാണ് മുമ്പിൽ നിൽക്കുന്നത്, ഗുരുജനങ്ങള്. അപ്പൊ അവരെ കൊല്ലാനുള്ള ആ വിഷമം കാരണം കൊണ്ട് അർജുന യുദ്ധം ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്താണ് എന്നിട്ട് ഭഗവാൻ കൃഷ്ണനെ തന്റെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഇത് എനിക്ക് കൺഫ്യൂഷനാണ്, യുദ്ധം ചെയ്യണോ വേണ്ടേ എന്നുള്ളത്, എനിക്കൊരു പരിഹാരം പറഞ്ഞു തരൂ നല്ലൊരു ശിഷ്യ രൂപത്തില് അർജുനൻ മാറുകയാണ്, ഒരു സുഹൃത്തിന്റെ രൂപത്തിൽ നിന്ന്. അപ്പോ ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അപ്പൊ ആ സംശയങ്ങൾ എങ്ങനെ ദൂരീകരിക്കണം? അപ്പൊ നമ്മളുടെ ലൈഫിൽ ഓരോ പ്രശ്നങ്ങൾ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ വരുന്ന സംശയങ്ങൾക്ക് പോലും ഭഗവത്ഗീത നമ്മൾക്ക് ഉത്തരം തരും എന്നുള്ളതാണ്. അപ്പൊ ഇത് അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ് അല്ലെ. അപ്പൊ അത് എഴുതിയ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദരെ പറ്റിയിട്ട് ഒരു ചെറിയ ഒരു ഇൻട്രൊഡക്ഷൻ തരാം. അദ്ദേഹം ഒരു വൈഷ്ണവനായിരുന്നു. അതായത് എന്താണ്, ഭഗവാൻ കൃഷ്ണനെ ധ്യാനിക്കുന്ന ആൾക്കാരാണ്. രാധാകൃഷ്ണൻ ആരാധന നടത്തുന്ന ആൾക്കാരാണ് വൈഷ്ണവർ എന്ന് പറയുന്നത്. പൂർണ്ണമായും ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും അവര്. അപ്പൊ അവരെ അച്ഛൻ എന്ന് പറയുന്നത് ഗൗർ മോഹൻ ഡേ എന്നാണ് പേര് കേട്ടോ. അമ്മയുടെ പേരാണ് രജനി ഡേ എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ 4 മക്കളിൽ ഒരു മകനായിട്ടാണ് പ്രഭുപാദ ജനിക്കുന്നത്. പ്രഭുപാദരുടെ പേര് വന്നിട്ട് അഭയ്ചരൺ എന്നായിരുന്നു. അദ്ദേഹം എന്താണ് സ്കോട്ടിഷ് ചർച്ച് കോളേജിലാണ് പഠിച്ചത്. കൽക്കത്തയിലാണ് ജനിച്ചത്. അപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു വൈഷ്ണവ ക്വാളിറ്റി അദ്ദേഹം കാണിച്ചിരുന്നു. കാരണം എന്താണെന്നുണ്ടെങ്കിൽ മറ്റുള്ള കുട്ടികളൊക്കെ എന്താണ് കളിപ്പാട്ടങ്ങളുമായിട്ട് കളിക്കുക, പുറത്തു പോയിട്ട് കുട്ടികളുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭുപാദർക്ക് ഇഷ്ടം എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ചിന്തകള്, ഒരു രഥോത്സവം നടത്തണം. അന്നത്തെ കാലത്ത് വളരെ ഫേമസ് ആണ്. ഇപ്പൊ പുരിയിലെ ജഗന്നാഥന്റെ രഥോത്സവം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണ്. അതുപോലെയുള്ള ഒരു രഥം ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച നമ്മൾ പ്രദക്ഷിണം നടത്തണം എന്നുള്ളത് ഒരാഗ്രഹമായിരുന്നു. 5 വയസ്സിലാണെന്ന് ആലോചിക്കണം. അപ്പൊ നമ്മൾക്ക് ആലോചിക്കാനും കൂടി പറ്റില്ല അല്ലെ. 5 വയസ്സിൽ ഇങ്ങനത്തെ ഒരു ചിന്ത ഒരു കുട്ടിയുടെ ഉള്ളിൽ വരിക എന്ന് പറഞ്ഞാല്. അച്ഛൻ അത് സാധിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരാഴ്ച അവര് പ്രസാദമൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മമാര് അവരൊക്കെ അടുത്തുള്ള കുട്ടികളുടെയും എല്ലാവരും ചേർന്ന് അത് വളരെ വിപുലമായിട്ടാണ് ആ രഥോത്സവം നടത്തിയത്. അതുപോലെ തന്നെ അതേ പ്രായത്തിൽ തന്നെ രാധാകൃഷ്ണന്റെ DT, അതായത് വിഗ്രഹങ്ങളെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ആ വിഗ്രഹാരാധനയും തുടങ്ങുന്നുണ്ട്. അതിനുശേഷം 1922 തന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കാണുകയാണ് പ്രഭുപാദ. അപ്പൊ അവര് പറയാണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്താണ് കൃഷ്ണാബോധം എല്ലാവരിലും എത്തിക്കണം എന്ന് പറയുകയാണ്. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് 70ാമത്തെ വയസ്സിലാണ് പ്രഭുപാദ. ഇവിടെ കാണാം, നിങ്ങൾക്ക് പിക്ചറിൽ കാണാം അല്ലെ. ഈ രഥോത്സവമാണ് ആദ്യം കാണിക്കുന്നത്. അതിനുശേഷം ഗുരുവിനെ കാണുന്നതാണ് പറയുന്നത്. അതിനുശേഷം ഗുരുവിനെ വേണ്ടിയിട്ട് കൃഷ്ണാബോധം പ്രീച്ച് ചെയ്യുകയാണ്. എല്ലാവരിലും ആ പ്രഭാഷണം നടത്തിക്കൊണ്ട് എല്ലാവരിലും കൃഷ്ണാബോധം എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് പ്രഭുപാദ നടത്തുന്നത്. അതിനുശേഷമാണ് ഇവിടെ 1900 ഏകദേശം ഒരു 70 വയസ്സുള്ള സമയത്ത് 1965 അദ്ദേഹം പറഞ്ഞൂലോ, ഗുരു പറഞ്ഞിട്ടുണ്ട് അല്ലെ, എന്താണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എന്താണ് കൃഷ്ണാബോധം, അതായത് ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പ്രചരിപ്പിക്കണം എന്ന്. ആ ഒരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ട് ഒരു ചരക്ക് കപ്പലിലാണ് പ്രഭുപാദ ഇവിടേക്ക് അമേരിക്കൻ ഐക്യനാടുകളിൽ പോകുന്നത്. അവിടെ വെച്ച് കഴിഞ്ഞിട്ടുള്ള കീർത്തനങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ഇതായിട്ട് അവിടെ ആ ഒരു പ്രചരണം, ഒരുപാട് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ പ്രഭുപാദ വന്നു കഴിഞ്ഞിട്ട് കൃഷ്ണ ഭക്തരാക്കി മാറ്റി. 108 അതുപോലെ തന്നെ ഭഗവത്ഗീത, ഭാഗവതം എല്ലാത്തിന്റെയും ബുക്കുകള് പ്രകാശനം ചെയ്തത് അവിടെ വെച്ചിട്ടാണ്. അതിനുശേഷം ചൈതന്യ ചരിതാമൃതം
അതും പ്രഭുപാദ അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ മാക്മില്ലൻ എന്ന് പറഞ്ഞ കമ്പനിയായിട്ടുള്ള ഒരു കൊളാബറേഷനിലാണ് ഇത്രയും പുസ്തകങ്ങളൊക്കെ പ്രസിദ്ധീകരിച്ചത്. എന്നിട്ട് അതിന് മുമ്പ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ബാക്ക് ടു ഗോഡ് ഹെഡ് എന്നുള്ള ഒരു മാഗസിൻ കൂടി പ്രഭുപാദ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമാണ് 108 അമ്പലങ്ങൾ, ഇസ്കോൺ ടെമ്പിൾസ്. ഇസ്കോൺ 1966 ഈ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി സ്ഥാപിച്ചത്. അതിന്റെ നേതൃത്വത്തിലാണ് ഈ പുസ്തക വിതരണമൊക്കെ നടത്തിയിട്ട് 108 അമ്പലങ്ങൾ ഉണ്ടാക്കി. അപ്പൊ ഒരു 12 കൊല്ലത്തിലാണ് ഈ ഇത്രയും കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേരെ കൃഷ്ണഭക്തരാക്കി മാറ്റിയിട്ടുണ്ട് പ്രഭുപാദ. പ്രഭുപാദയുടെ പുസ്തകങ്ങളാണ് കാണിക്കുന്നത്. ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതിൽ മെയിൻ ആയിട്ടുള്ളതാണ് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ വിവർത്തനവും ഭാഗവതത്തിന്റെയും ചൈതന്യ ചരിതാമൃതം എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതാണ് പ്രഭുപാദര്. അപ്പൊ ആ പ്രഭുപാദരുടെ പുസ്തകമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അവര് പോകുന്ന സമയത്ത് കൊച്ചി നമ്മുടെ മട്ടാഞ്ചേരിയിൽ നിന്നാണ് ഈ ഭാഗവതത്തിന്റെ പ്രതികൾ, അദ്ദേഹം കയ്യെഴുത്ത് പ്രതികൾ അദ്ദേഹം എഴുതിയിട്ടുള്ളത് ഈ ചരക്കപ്പൽ കയറ്റുന്നത്. അതിന്റെ ഒരു സ്മാരകമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. നമ്മളുടെ കൊച്ചിയിലുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ പഠിക്കുന്ന അമ്പലത്തിന്റെ ഡീറ്റെയിൽസ് ആണ്. രാധാഗോവിന്ദനാണ് കാണിക്കുന്നത്. ശ്രീ രാധാഗോവിന്ദ് കി ജയ്, അവരുടെ അഡ്രസ്സാണിത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ടെമ്പിളിന്റെ അതായത് പ്രഭുപാദരുടെ ശിഷ്യനായിട്ടുള്ള ജയപതാക സ്വാമി ഗുരു മഹാരാജനെയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുശേഷം ഈ ടെമ്പിൾ പ്രസിഡന്റ് ആയിട്ടുള്ള നാമനിഷ്ഠ പ്രഭുവാണ്. അദ്ദേഹം IIT കാൻപൂരിൽ പഠിച്ചതാണ്. ഇപ്പോൾ തന്റെ കൃഷ്ണാബോധത്തിന് വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ അമ്പലത്തിൽ ഒരു ബ്രഹ്മചാരിയായിട്ട് കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത്രയും കോഴ്സുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതും പഠിക്കുന്നതും ഒക്കെ. നിങ്ങളിതിപ്പോ തുടക്കമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇതിന് മേലെ ഉണ്ട് കേട്ടോ. ലെവൽ 2, ലെവൽ 3 ഉള്ളതുപോലെ. ഇനി എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം? അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം തന്നെ നമ്മൾ പഠിക്കേണ്ടത്? അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയ്ക്ക് ഒരുപാട് പേര് വിവർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇവൻ ശങ്കരാചാര്യരുടെ ഭാഷയുണ്ട്, ഒരുപാട് പേരെയുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത് ഇവിടെ. അപ്പൊ ഇവിടെ നമ്മളുടെ എപ്പോഴും ഭഗവാൻ പറയുന്ന വാക്കുകളാണെന്ന് പറഞ്ഞു. ഭഗവത്ഗീത എന്ന് പറഞ്ഞ ഭഗവാന്റെ വാക്കുകളാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഈ ഭഗവാന്റെ വാക്കുകൾ അതേമാതിരി നമ്മൾ കേട്ടാലല്ലേ എന്താണ് ഭഗവാൻ പറയുന്നത് എന്നുള്ള നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതല്ല, ഇപ്പൊ നമ്മൾക്ക് നേരിട്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കില്ല. കാരണം നമ്മുടെ കണ്ണുകൾക്കോ കാതുകൾക്കോ ഒന്നും പൂർണ്ണമായിട്ടും എല്ലാ കാര്യങ്ങളും അറിയാനുള്ള കഴിവില്ല. ഭഗവാൻ മാത്രമാണ് പൂർണ്ണനായിട്ടുള്ളത്. ഓം പൂർണ്ണമദം പൂർണ്ണമിതം എന്നാണ് പറയുക. ഭഗവാൻ എല്ലാ തരത്തിലും പൂർണ്ണനാണ്. എന്നാൽ നമ്മുടെ കണ്ണുകൾക്ക് എങ്ങനെയാണ്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലെവൽ മേലെ അകലെയുള്ള സാധനങ്ങളാണെങ്കിൽ വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. ഇപ്പൊ ഒരു ഏജ് കഴിഞ്ഞാൽ ഇപ്പൊ ഞാനേ കണ്ടില്ലേ, കണ്ണട വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോ എന്താണ് പറയുന്നത്? അപ്പൊ നമ്മുടെ കണ്ണുകൾ പെർഫെക്റ്റ് അല്ല. അതുപോലെ തന്നെ നമ്മുടെ ചെവികളോ ഒരു 20 ഹെഡ്സിനും 20 കിലോ ഹെഡ്സിനും മേലെയുള്ള ശബ്ദങ്ങളോ 20 ഹെഡ്സിന് താഴെയുള്ള ശബ്ദങ്ങളോ നമുക്ക് കേൾക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ എന്ത് ശബ്ദം വന്നെങ്കിലും നമ്മുടെ കാതുകൾക്ക് അത് കേൾക്കില്ല അല്ലെ? അപ്പൊ എല്ലാം പൂർണ്ണമായിട്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും, നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അപ്പൊ ഭഗവാനാണ് പൂർണ്ണനായിട്ടുള്ളത്. അപ്പൊ പൂർണ്ണനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞ കാര്യങ്ങള് അതേപടി നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഒരാളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ അല്ലെ? അതാണ് പരമ്പരയുടെ മഹത്വം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഏറ്റവും ആദ്യം നമ്മൾക്ക് ഭഗവാൻ ആരോടാണ് വേദം പറഞ്ഞു കൊടുത്തത്? നമ്മൾ സൃഷ്ടിച്ചത് ആരാണ്? ബ്രഹ്മാവാണ് അല്ലെ? ബ്രഹ്മാവിനാണ് വേദജ്ഞാനം കൊടുത്തത്. ആ ബ്രഹ്മാവിൽ നിന്ന് ആര് വന്നു? പിന്നെ നാരദര് വന്നു. നാരദിൽ നിന്ന് വ്യാസദേവര് വന്നു. അങ്ങനെ പിന്നെ മധ്വാചാര്യ, അങ്ങനെ ആ ഒരു പരമ്പരയിൽ കൂടി അവസാനം ആണ് ചൈതന്യ മഹാപ്രഭു വരുന്നുണ്ട്. അതിനുശേഷമാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി, പ്രഭുപാദ വരുന്നത്. നമ്മൾ ഈ ബുക്കിന്റെ ഇതായിട്ടുള്ളത്. അപ്പൊ അവരെല്ലാം വന്നിട്ട് പരമ്പരയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ക്ലാസ് എടുക്കുന്ന ഓരോരുത്തരും അതായത് ഒരു ദീക്ഷ എടുത്ത ആൾക്കാരാണ്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, നമ്മളുടെ തിലകം കാണാം, തുളസിമാല കാണാം. ഇതൊക്കെ അതിന്റെ ഒരു ലക്ഷണങ്ങളാണ്. നമ്മൾ ഇത് ഒരു ഗുരുശിഷ്യ പരമ്പരയിൽ പെടുന്നു എന്നുള്ളതിന്റെ. നമ്മൾ ഹരിനാമ ഇനീഷ്യേഷൻ എടുത്ത ആൾക്കാരാണ് നിങ്ങൾ ക്ലാസ് എടുക്കുക. അപ്പൊ നമ്മളൊരു പരമ്പരയിൽ വന്ന ആൾക്കാർ മാത്രമാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ആ പരമ്പരയിൽ കൂടി ഭഗവാൻ പറഞ്ഞ അതേ കാര്യങ്ങൾ നമ്മളിൽ എത്തുകയാണ്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ ഒരു മൊബൈൽ ഫോൺ ഇട്ടിട്ടുണ്ട് അല്ലെ? ആ മൊബൈൽ ഫോണിന് ഒരു ചാർജർ കൊടുത്തിട്ടുണ്ട്. ആ ചാർജർ കട്ട് ആവുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ചാർജ് ആവില്ല. അപ്പൊ നമ്മുടെ മൊബൈൽ ഫോൺ വർക്കാക്കാൻ പറ്റില്ല അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ പറയുന്ന കാര്യങ്ങള് ഇപ്പൊ ഇതിലെ ഇടയിൽ ഒരു കണ്ണി നമ്മുടെ മുറിഞ്ഞു പോയി ഇരിക്കും. അപ്പൊ എന്തുണ്ടാവും? അടുത്ത ആൾക്ക് വന്നിട്ട് യഥാർത്ഥ ജ്ഞാനം കിട്ടിയിട്ടില്ല. അപ്പൊ അവര് വേണമെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും? ഭഗവത്ഗീത വായിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് എന്താണോ അറിയുന്നത് അത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ അത് ഭഗവാന്റെ വാക്കുകൾ ആവണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ഒരു കളി കളിക്കാറില്ലേ? ഒരാൾ ചെവിയിൽ പറഞ്ഞിട്ട് അടുത്ത ആള്
അത് കേട്ടത് എന്താണെന്നുണ്ടെങ്കിൽ അയാൾ അടുത്ത ആളോട് പറയണം, പിന്നെ അടുത്ത ആളോട് പറയണം, അങ്ങനെ നമ്മൾ കളിക്കാറുണ്ട്. പക്ഷെ ആദ്യം പറഞ്ഞ ആള് പറയുന്നതും അവസാനം പറയുന്ന ആള് പറയുന്നതും മിക്കവാറും ഒരു ബന്ധവും ഉണ്ടാവാറില്ല. കാരണം കേൾവി അത്രയ്ക്ക് ഇതാണ് നമ്മളുടെ. അപ്പൊ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗുരുപരമ്പരയിൽ കൂടി നമ്മൾക്ക് ആ വിവരം എത്തിയിട്ടില്ലെങ്കിൽ അത് എന്താണ് ഭഗവാൻ പറയുന്ന കാര്യങ്ങളാവണമെന്നില്ല. അതുകൊണ്ടാണ് ബ്രഹ്മമത്വ ഗൗഡീയ സമ്പ്രദായമാണ് ഇസ്കോൺ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഗുരുപരമ്പരയിൽ കൂടിയാണ് ഈ ക്ലാസ്സസ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ യഥാരൂപം എന്ന് പറയുന്നത് എന്താണ്? അതുപോലെ തന്നെ. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെയാണ് പ്രഭുപാദ് നമ്മളോട് പറയുന്നത്. അത് പറയുന്നതാണ് നമ്മൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അതേ വാക്കുകളാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ കേൾക്കാൻ പോകുന്നത്. അതിൽ കൂട്ടലുകളും ഇല്ല, കുറയ്ക്കലുകളും ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവുമാണ് അല്ലെ? അർജുനൻ എന്തൊക്കെയാണ് പറയുന്നത്? ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിച്ചത് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനന് സമാനമായിട്ടുള്ള ഗുണങ്ങളൊക്കെ ഉള്ള ഒരാൾക്ക് മാത്രമാണ് ഭഗവത്ഗീത മനസ്സിലാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് എന്ത് ഗുണം വേണം? നമ്മൾ ഭഗവാനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അത് അതേമാതിരി നമ്മൾ അനുസരിക്കണം എന്നുള്ള ആ ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാവണം. അവിശ്വാസം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ ശിഷ്യനാവുമ്പോ എന്താണ്? ഗുരു പറയുന്നത് എല്ലാം നമ്മൾ അതേപടി അനുസരിക്കും അല്ലെ? അതുപോലെ തന്നെ വിനയത്തോട് കൂടിയിട്ട് ഗുരു പറയുന്നത് കേൾക്കും. അപ്പൊ ആ ഒരു മനോഭാവം ഉണ്ടാവണം. പിന്നെ ഉറ്റമിത്രം എന്ന് പറയുമ്പോഴോ, ഒരു ഉറ്റമിത്രം എന്താ ചെയ്യുക? ശരിക്കും പറഞ്ഞാല് എന്താ ചെയ്യാ? നിങ്ങൾ പറയാം, നിങ്ങൾ ഷെയർ ചെയ്യൂ. എന്താ ഉറ്റമിത്രം എന്ന് പറയുന്ന ഉറ്റമിത്രങ്ങൾ എന്താ ചെയ്യുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു ഉറ്റമിത്രാണെങ്കിൽ എന്താ ചെയ്യാ? ആ ഒരു മിത്രത്തിന് നല്ലത് വരണം എന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ. അവർക്ക് നല്ലത് എന്താ പറയുന്നെങ്കിൽ അത് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ അല്ലെ? അപ്പൊ അതുപോലെയാണ് മിത്രങ്ങളാവുമ്പോഴോ, അപ്പൊ ഭഗവാൻ നമ്മുടെ മിത്രമാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഭഗവാനോട് മിത്രതയാണ് പുലർത്തുന്നതെന്നുണ്ടെങ്കിൽ ഭഗവാൻ എന്താണ് പറയുന്നത് അത് മുഴുവൻ നമ്മൾ സ്വീകരിക്കാനും നമ്മൾക്ക് നല്ലതിന് വേണ്ടി മാത്രമാണ് ഭഗവാൻ പറയുള്ളൂ എന്നുള്ളത് പൂർണ്ണ വിശ്വാസം നമ്മൾക്ക് ഉണ്ടാവും അല്ലെ? ഉറ്റമിത്രം ഒരിക്കലും ചതിക്കില്ല അല്ലെ? അപ്പൊ അങ്ങനത്തെ ഗുണങ്ങളുള്ള ആൾക്കാർക്കാണ്. അപ്പൊ ഈ മനോഭാവത്തോടു കൂടി വേണം ഭഗവത്ഗീത കേൾക്കാനായിട്ട്. അല്ലാണ്ട് ഇതൊക്കെ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, ഇവരെന്താ പറയാൻ പോകുന്നത് നല്ല മനസ്സൊരു സ്പെക്കുലേഷൻ, അങ്ങനത്തെ ഒരു സംശയമുള്ള മനസ്സോട് കൂടിയിട്ട് നമ്മൾ പഠിക്കാനിരുന്നാല് ഒരിക്കലും ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഭഗവത്ഗീത നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. കാരണം ഭഗവാന്റെ ഇച്ഛ വേണം. അതിപ്പോ ഭഗവാൻ നിങ്ങൾക്ക് ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്. ആ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഈ ക്ലാസ്സിൽ ഇവിടെ വന്നിരിക്കാൻ സാധിക്കുന്നത്. അതും ഒരു വലിയ ഒരു ഇതാണ്. ഇനി ഭഗവത്ഗീത ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇനി എന്താ പറയുന്നത്? ഒരു ഗീത ഉപദേശകന്റെ ആജ്ഞാനുസരണമാണ് ഇത് സ്വീകരിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ അന്തസത്ത ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം അല്ലെ? ഒരു മരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ അതിൽ ലേബലിൽ കൊടുത്തിട്ടുണ്ടാവും ഇന്ന സമയത്ത്. ചിലപ്പോൾ ബിഫോർ ഫുഡ് ആയിരിക്കാം, ചിലപ്പോൾ ആഫ്റ്റർ ഫുഡ് ആയിരിക്കാം. അപ്പൊ ബിഫോർ ഫുഡ് എന്ന് പറഞ്ഞാൽ മേ ബി നമുക്ക് അസിഡിറ്റി ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് കൊടുത്തിട്ടുണ്ടാവുക. അത് ആഫ്റ്റർ ഫുഡ് കഴിച്ചിട്ട് യൂസ് ഉണ്ടാവില്ല. അപ്പൊ ആ നിർദ്ദേശങ്ങൾ കറക്റ്റ് ആയിട്ട് പാലിച്ചാൽ മാത്രമാണ് മരുന്നിന്റെ ഗുണം നമ്മൾക്ക് ഉണ്ടാവുള്ളൂ അല്ലെ? അതുപോലെ തന്നെ ഈ മരുന്ന് കഴിക്കുമ്പോൾ എന്താണ് ഇന്ന ഭക്ഷണങ്ങൾ ചിലപ്പോൾ കഴിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മൾക്ക് തന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്നിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ആയിരിക്കണം നമ്മൾ മരുന്ന് കഴിക്കുന്നത്. അല്ലെങ്കിൽ ആ മരുന്നിന്റെ ലേബലിൽ എന്തൊക്കെയാണോ പറഞ്ഞുള്ളത് അത് കൃത്യമായിട്ട് നമ്മൾ പാലിക്കണം. അല്ലെങ്കിൽ എന്തുണ്ടാവും? ഒരു ഭിഷഗ്വരന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകന്റെ ആജ്ഞാനുസരണം. അപ്പോ ഗീത ഉപദേശകൻ ആരാണ്? ഇവിടെ ഭഗവാനാണ് അല്ലെ? അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞത് ആ കാര്യങ്ങൾ നമ്മൾ അതേപടി അനുസരിക്കണം. എന്നാൽ മാത്രമാണ് ഈ ഭഗവത്ഗീത കേട്ടത് കൊണ്ട് നമ്മൾക്ക് ഒരു ഗുണം ഉണ്ടാവുള്ളൂ. ഭഗവത്ഗീതയുടെ എന്താണ് ഉദ്ദേശം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഓരോ ശ്ലോകത്തിലും പറയുന്നുണ്ട് ഞാനാണ് പരമദിവ്യോത്തമനായ പുരുഷൻ, ഞാനാണ് നിങ്ങളെ സൃഷ്ടിച്ചത് എന്നുള്ളത് ഓരോ വാക്കിലും പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അച്ഛനമ്മമാര് മക്കൾക്ക് ചീത്തയായിട്ട് വരണമെന്ന് ആലോചിക്കോ? ഇല്ല. അപ്പൊ നമ്മളെ എല്ലാവരും സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാൻ നമ്മൾക്ക് വേണ്ടി പറഞ്ഞ ഭഗവത്ഗീത തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും അല്ലെ? അപ്പൊ അത് പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് വേണം അതിനെ നമ്മൾ സ്വീകരിക്കാനായിട്ട്. ഇനി മായാവാദ പന്താവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവൻ വലിയ വിഡിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്രകാരമുള്ള വിഡിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശമില്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക് ദൈവസന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ നമ്മൾക്ക് എന്താണ് ഭഗവത്ഗീതയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? എന്താണ്? ഭഗവത് സന്നിധിയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ഈ ഭൗതിക ലോകത്തിൽ കഷ്ടങ്ങളില്ലാത്ത ആരുമില്ല അല്ലെ? ഇവിടെ വന്നിരിക്കുന്ന ആരെങ്കിലും ചിലപ്പോൾ സാമ്പത്തിക സ്ഥിതി നല്ലതായിരിക്കാം,
എല്ലാ അത്രയും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം, അത്രയും നല്ല ജോലി ഉണ്ടായിരിക്കാം. എന്നാൽ പോലും ഒരു നിമിഷത്തിലെങ്കിലും ഈ എന്തിനാണ് ജീവിക്കുന്നത് എന്ന് തോന്നാത്ത ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ടോ അങ്ങനെ തോന്നാത്തത്? എപ്പോഴെങ്കിലും ഒരു തവണ നമ്മൾക്ക് തോന്നിയിട്ടില്ലേ എന്തിനാ നമ്മൾ ജീവിക്കുന്നത്, ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ നമ്മൾക്ക് തോന്നാറില്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പോ എന്താ അതിനൊക്കെയുള്ള ഉത്തരാണ് നമ്മൾക്ക് ഭഗവത്ഗീത തരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഇതല്ല നമ്മളുടെ സ്ഥാനം. ഏതാണ് നമ്മുടെ സ്ഥാനം? ദൈവത്തിന്റെ സന്നിധി, ഭഗവാന്റെ അടുത്തേക്കാണ്. അതാണ് നമ്മുടെ യഥാർത്ഥ വീട് എന്ന് പറയുന്നത്. എല്ലാം വാടക വീടാണ് നമ്മൾ ഇരിക്കുന്നതൊക്കെ. അപ്പൊ ആ വാടക വീട്ടിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വിചാരിക്കേണ്ടത് നമ്മളുടെ ആണെന്ന്. പക്ഷെ എന്താണ് വാടക വീട് എന്ന് പറയുമ്പോൾ എന്താ അതിന്റെ ഇത്? ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോണം, അല്ലേ? അപ്പൊ അപ്പോഴാണ് നമ്മുടെ മരണം സംഭവിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ മരണത്തിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കൂ? ഇല്ല. എപ്പോഴാണ് ഭഗവാൻ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോകണം, അല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ ദൈവസന്നിധിയിലേക്ക് മടങ്ങി പോവുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ ഈ ഭൗതിക സുഖങ്ങളാണ് നമ്മളുടെ ഓരോ ദിവസം നമ്മൾ ചെയ്യുന്ന അച്ചീവ്മെന്റ്സ് എന്നൊക്കെ പറയില്ലേ, കരിയറിൽ ഈ ലെവലെത്തി, അല്ലെങ്കിൽ എനിക്ക് ഇത്ര പണം സമ്പാദിച്ചു, അതൊന്നുമല്ല. അതെല്ലാം നമ്മളുടേതല്ല. കാരണം നമ്മൾ വരുമ്പോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾക്ക് കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോ അതിനേക്കാളും മേലെ, ഇതിനേക്കാളും ശാശ്വതമായിട്ടുള്ള ആനന്ദം നൽകുന്ന ഒരു വീട് നമ്മൾക്കുണ്ട്. അതാണ് ദൈവസന്നിധി എന്ന് പറയുന്നത്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവൽ ആണ്. അപ്പൊ അതാ പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ ഭഗവത് സന്നിധിക്ക് നമ്മൾ പോകേണ്ടത്, നമ്മുടെ വീട്ടിലേക്ക് പോകേണ്ടത് എന്നുള്ള വഴിയാണ് എന്തെന്ന് പറയുന്നത് ഭഗവത്ഗീത. നമ്മൾ ഏത് ഒരു മിക്സി അല്ലെങ്കിൽ ഒരു ഫോൺ എന്ത് വാങ്ങുകയാണെങ്കിലും ഒരു മാനുവൽ നമുക്ക് കിട്ടും, അല്ലെ? എന്നാൽ അത് വെച്ചിട്ടാണ് നമ്മൾ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ പഠിക്കുന്നത്, അല്ലെ? അപ്പൊ ഇവിടെ നോക്കൂ, ഈ കുട്ടി വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ അത് സ്റ്റിയറിംഗ് എങ്ങനെ തിരിക്കണം, ഇങ്ങനെ തിരിച്ചാലാണ് അത് പോവുള്ളൂ എന്നുള്ളത് അറിഞ്ഞാൽ മാത്രമാണ് അത് ഓടിക്കാൻ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ അതുപോലെ ഭഗവത്ഗീത ഭഗവാൻ നമ്മളുടെ മനുഷ്യ ജീവിതം എങ്ങനെ നമ്മൾ നയിക്കണം എന്നുള്ളത് നമ്മളെ സൃഷ്ടിച്ച ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള മാനുവൽ ആണത്. അപ്പൊ ആ മാനുവൽ അനുസരിച്ച് നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം എന്തായിരിക്കും? സന്തോഷകരമായിരിക്കും, ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഇനി ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണുള്ളത്? 18 അധ്യായങ്ങളുണ്ട്. ഇതൊക്കെ നോട്ട് ചെയ്യേണ്ട ആൾക്കാർക്ക് നോട്ട് ചെയ്യാം. 700 ശ്ലോകങ്ങളാണുള്ളത്. 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങള്. അതിൽ ഈ 18 അധ്യായങ്ങളെ 3 ലെവലായിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായം എന്ന് പറയുന്നത് എന്താണ്? കർമ്മയോഗം. മധ്യത്തിലുള്ള 6 അധ്യായം എന്ന് പറയുന്നത് ഭക്തിയോഗം. അവസാനത്തെ 6 അധ്യായങ്ങള് ജ്ഞാനയോഗം. ഇത് പേര് മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഇത് തന്നെയാണ് നമ്മൾ ഡീപ്പായിട്ട് ഇനി അടുത്ത അധ്യായങ്ങളിൽ പഠിക്കാൻ പോണത് കേട്ടോ. ഭഗവത്ഗീത. ഇനി ഭഗവത്ഗീത എന്താണെന്ന് നമുക്ക് പറയാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് എന്താണ്? ഒരു ടോർച്ച് ലൈറ്റ് നമ്മൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുട്ടുള്ള റൂമിൽ കൊണ്ടുവന്നിട്ട് ഒരു ടോർച്ച് കത്തിച്ച എന്താ ഉണ്ടാവുക? ഇത് മുഴുവൻ വെളിച്ചം വരും, അല്ലെ? അതുപോലെയാണ് നമ്മുടെ മനസ്സിലുള്ള അജ്ഞാനത്തെ, അതായത് അജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അറിവില്ലായ്മ എന്നൊക്കെ പറയില്ലേ? നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്ന അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ ആ അറിവില്ലായ്മ നീക്കി നമ്മൾക്ക് ജ്ഞാനം, അറിവ് തരും. അതായത് അപ്പൊ ഒരു വെളിച്ചം വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുട്ട് നിലനിൽക്കില്ല, അല്ലെ? അതുപോലെയാണ് ഭഗവത്ഗീത നമ്മളുടെ ഹൃദയത്തിന് വരുന്ന ഒരു ടോർച്ച് ലൈറ്റ് ആണ്. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള ആ അന്ധത മുഴുവൻ, അതായത് അജ്ഞാനം മുഴുവൻ നീക്കിയിട്ട് അത് പ്രകാശിച്ചുകൊണ്ട് നമ്മൾക്ക് ഭഗവാനെ ശരിക്കും കണ്ടുകൊണ്ട് എന്താണ് നമ്മളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ ഭഗവത്ഗീത കൊണ്ട് ഇതുകൊണ്ട് ഭഗവത്ഗീത എന്ന് പറഞ്ഞ ടോർച്ച് ലൈറ്റ് ആയിട്ടാണ് ഇവിടെ, അതല്ലെങ്കിൽ സൂര്യപ്രകാശം മാതിരിയാണ്. സൂര്യപ്രകാശം എല്ലാത്തിനും. ഞാൻ സൂര്യപ്രകാശത്തിന്റെ ഒരു ഗുണം നമ്മൾക്ക് എന്താ അറിയുക? സൂര്യപ്രകാശത്തിൽ നമ്മൾ എന്ത് ചീത്ത സാധനങ്ങളും കടന്നു കഴിഞ്ഞാലും, ഒരു എന്തെങ്കിലും ചത്ത് കിടക്കണമെന്ന് വിചാരിക്കും, എലിയൊക്കെ ചത്ത് കിടക്കാണെന്ന് വെക്കൂ, 2 ദിവസം സൂര്യപ്രകാശത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അത് മുഴുവൻ എന്താണ് ഉണ്ടാവുക? പാർട്ട് അതായത് അതിനെ ഡിസിൻറ്റിഗ്രേറ്റ് ചെയ്തിട്ട് അത് എന്താവും? അത് മണ്ണിനോട് ചേർന്ന് പോകും, അല്ലെ? അപ്പോ അതിന് ആ കഴിവുണ്ട് സൂര്യരശ്മികൾക്ക്. അതുപോലെ തന്നെയാണ് നമ്മളുടെ ഉള്ളിലുള്ള ചീത്ത വിചാരങ്ങളെ മുഴുവൻ കളഞ്ഞുകൊണ്ട് ഭഗവത് ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ട്, നല്ല ഒരു സത്സംഗത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ട് ഭഗവത്ഗീത നമ്മളെ സഹായിക്കും എന്നുള്ളതും കൂടി ഇതിന്റെ അർത്ഥമാണ് കേട്ടോ. ഹരേ കൃഷ്ണ. ഈ ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയാണ്? 5 വിഷയങ്ങളാണ്. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ, ഒന്ന് നോട്ട് ചെയ്തോളൂ. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങളാണ്. ആദ്യത്തെ ഈശ്വരൻ, രണ്ടാമത്തെ ജീവാത്മാവ്, മൂന്നാമത്തെ ഭൗതിക പ്രകൃതി, നാലാമത്തെ കാലം, അഞ്ചാമത്തെ കർമ്മം. ഇതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോരോ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. പക്ഷെ ഇതാണ് അപ്പൊ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഈശ്വരനാണ്. ഈശ്വരൻ എന്ന് പറയുന്നത് ഭഗവാൻ. ജീവാത്മാവ് എന്ന് പറയുന്നത് അതിനി വരും. നമ്മൾ ശരീരമല്ല, ആത്മാവാണ്, നമ്മുടെ ഉള്ളിൽ ഒരു ആത്മാവുണ്ട് എന്നുള്ളത് അവിടെ വരും. അതാണ് ജീവാത്മാവ്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും കാണുന്ന പ്രകൃതി തന്നെയാണ്. കാലം എന്ന് പറയുന്നത് എന്താണ്?
നമ്മൾക്കൊരു കാലുണ്ട്, നമ്മൾക്കറിയില്ല നമ്മൾ എപ്പോഴാണ് മരിക്കുന്നത്, നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അല്ലേ? അതിനെയാണ് കാലം എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാവർക്കും ഒരു സമയമുണ്ട്, ഇത്ര സമയമാണ് നമ്മൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പോകണം. അതാണ് കാലം എന്ന് പറയുന്നത്. ഇനി കർമ്മം, കർമ്മം എന്ന് പറയുന്നതോ നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും നമ്മൾക്ക് നല്ലതോ ചീത്തയായിട്ടുള്ള പ്രതികരണങ്ങളുണ്ട്. ഒന്നിലും നല്ലത് കിട്ടും അല്ലെങ്കിൽ ചീത്ത കിട്ടും അല്ലെ? നമ്മൾക്കേ അറിയാം, നമ്മൾ ഒന്നിലും സക്സസ് ആവും അല്ലെങ്കിൽ ഫെയിൽ ആവും നമ്മൾ എന്ത് ചെയ്താലും. അപ്പൊ രണ്ട് ഗുണങ്ങൾ, ദ്വന്ദ്ങ്ങളാണ് ഈ ഭൗതിക ലോകത്തിലുള്ളതെല്ലാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയാണ് എന്തെന്ന് പറയുന്നത്? കർമ്മം എന്ന് പറയുന്നത്. ഇനി ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 അടിസ്ഥാനം ഇത് തന്നെയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. അതായത് ഭഗവത്ഗീതയിൽ പരമനിയന്താവായ ഈശ്വരൻ, പിന്നെ നിയന്ത്രിത ജീവസത്തകളായ ജീവന്മാര്, വിഷയമാകുന്ന കാലം അല്ല പ്രകൃതി, പിന്നെ കാലം, പിന്നെ അതെന്ന് പറയുന്നത് എന്താണ്? നമ്മൾ എത്ര നാൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ളത്. ഇനി പിന്നെന്താണ് കർമ്മം എന്ന് പറയുന്നത്? നമ്മളുടെ പ്രവൃത്തികൾ. ഇനി ഗീതാ മഹാത്മ്യം, ഇത് ശങ്കരാചാര്യർ എഴുതിയതാണ് കേട്ടോ, ഗീതാ മഹാത്മ്യം. അപ്പൊ നമ്മൾക്ക് പറയാം, ശരിക്കും പറഞ്ഞാല് വ്യക്തിശൂന്യം, ഭഗവാൻ ഒരു രൂപമില്ല എന്നുള്ള അദ്വൈത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവായിട്ടാണ് ശങ്കരാചാര്യരെ നമ്മൾ പറയുക. പക്ഷേ ശങ്കരാചാര്യർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതാണ് ശിവദേവന്റെ ഒരു അവതാരമായിട്ടാണ് പറയുക. അപ്പൊ അവര് വന്നിട്ട് വിഷ്ണു എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഉത്തമനായിട്ടുള്ള വൈഷ്ണവൻ എന്ന് പറയുന്നത് ശിവനാണ്. അപ്പൊ ആ ഒരു പ്രതിരൂപമായിട്ടുള്ള ശങ്കരാചാര്യര് ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ഭഗവത്ഗീതയുടെ ഏറ്റവും വലിയ, പക്ഷെ ആ ശങ്കരാചാര്യർ തന്നെയാണ് ഗീതാ മഹാത്മ്യത്തിൽ എന്ത് പറയുന്നത്? ഗീത മാത്രം പഠിച്ചാൽ മതി എന്നിട്ട് ഭഗവാന്റെ അടുത്ത് എത്തൂ എന്ന് പറയുന്നത്. അപ്പൊ 7 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ ആദ്യത്തെ ശ്ലോകമാണിത്. ഗീതാ ശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയതപ്പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദി വർജിതക. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഗീതാ മഹിമാമൃതം, ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയതപ്പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഭൗതിക ലോകത്തിൽ എപ്പോഴും നമ്മൾക്ക് പേടിയാണ് അല്ലെ? എന്തിനാണ് നമ്മൾ പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾക്ക് പേടിയുള്ളത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കൂ? ഫാസ്റ്റ് ആയിട്ട് വേണം കേട്ടോ. ആർക്കെങ്കിലും പറയാൻ സാധിക്കൂ എന്തുകൊണ്ടാണ് നമ്മൾ പേടിക്കണേ? ഹരേ കൃഷ്ണ, ആര് വേണമെങ്കിൽ പറയാട്ടോ, അൺമ്യൂട്ട് ചെയ്ത്. നാളെ എന്ത് സംഭവിക്കുന്നുള്ള ഒരു ഭയം. അതാണ് മാതാജി, അടുത്ത നാളെ നിമിഷം. എന്താ വരാൻ പോണേ അല്ലേ? അത് നന്നാവോ ഇല്ലേ എന്നുള്ളൊരു പേടിയാണ്. എന്തുകൊണ്ടാണ് പേടി? അപ്പോ അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ സ്വത്ത് ഉണ്ടാവാം, അത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു പേടി. അതല്ല നമ്മൾ ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിലോ നാളെ എങ്ങനെയാ ജീവിക്കുക എന്നുള്ള പേടി. നാളത്തെ ഒരു ദിവസം നമ്മൾ എങ്ങനെ കഴിച്ചു കൂട്ടും, നമ്മൾക്ക് ഭക്ഷണം ഉണ്ടാവുമോ എന്നുള്ള പേടി. ഉള്ള ആൾക്കാർക്കോ ഉള്ള സാധനങ്ങളൊക്കെ പോകുമോ എന്നുള്ള പേടി. അപ്പൊ എല്ലാത്തിനും പേടിയാണ്. അപ്പോ ആഗ്രഹങ്ങളാണ് അല്ലെ നമ്മൾ ആ പേടി വരാനുള്ള കാരണം. അപ്പൊ എല്ലാം ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചത്. നമ്മൾ സൃഷ്ടിച്ചപ്പോൾ നമ്മൾക്ക് അമ്മയും അച്ഛനെയും സെലക്ട് ചെയ്യാനുള്ള വല്ല ഇതുണ്ടാ? നമുക്ക് ചോയ്സ് ഉണ്ടായിരുന്നോ? ഇല്ല അല്ലേ? ആർക്കെങ്കിലും നമുക്ക് ചോയ്സ് കിട്ടിയിട്ടുണ്ടോ? ഇന്ന ആളെ നിങ്ങൾ അച്ഛനായിട്ട് തെരഞ്ഞെടുത്തോളൂ, ഇന്ന ആളെ നിങ്ങൾ അമ്മയായിട്ട് തെരഞ്ഞെടുത്തോളൂ എന്നുള്ളത് ഇല്ലല്ലോ. അപ്പോ നമ്മൾക്ക് അങ്ങനത്തെ ഒരു ചോയ്സ് നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ എല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ ഭഗവാനാണ് നമ്മളെ സൃഷ്ടിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ജീവിക്കാനുള്ള കാര്യങ്ങൾ ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാൾക്ക് അങ്ങനത്തെ പേടി ഉണ്ടാവില്ല. അതാണ് പറയുന്നത്, ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാവും. ഭയശോകാദി വർജിതക എന്നാണ് പറയുന്നത്. എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാവും. പിന്നെന്താ? അടുത്ത ജന്മത്തിൽ ഇവിടെ വന്ന് കഷ്ടപ്പെടേണ്ടി വരില്ല. ഭഗവാന്റെ അടുത്തേക്ക്, നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും എന്നുള്ളത് പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. എന്നാൽ ഭഗവാൻ വിശ്വസിക്കാത്ത ആൾക്കാർ എപ്പോഴും എന്താ വിചാരിക്കുന്നത്? ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മൾ മരിച്ചതിന് നമ്മൾക്ക് ചോയ്സ് ഇല്ല. നമ്മൾക്ക് എന്താണ് പറയുന്നത്, എവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതും നമ്മുടെ ചോയ്സിലല്ല. അതുപോലെ അടുത്ത നിമിഷത്തിൽ എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നതെന്ന് നമ്മൾക്ക് അറിയില്ല. നമ്മൾ എപ്പോഴാണ് മരിക്കാൻ പോണേന്ന് നമ്മൾക്ക് അറിയില്ല. എന്നിട്ട് നമ്മൾ എന്താ വിചാരിക്കുന്നത്? എല്ലാ കാര്യങ്ങളും എന്റെ ബുദ്ധി കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്, എന്റെ സാമർത്ഥ്യം കൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നാണ്. എത്ര ഫൂളിഷ്നെസ് ആണ് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അജ്ഞരും അവിശ്വാസികളുമായിട്ടുള്ള ആൾക്കാർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല എന്നുള്ളത്. ഗീതാധ്യേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മ കൃതാനി ച. ഇത് 2ാമത്തെ ശ്ലോകമാണ്. അപ്പൊ എന്താ പറയുന്നത്? ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ഈ ജന്മം മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടാണ് നമ്മൾക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പോ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പൊ പാപങ്ങൾ ചെയ്ത ആരുണ്ട്? നുണ പറയാത്ത ആരെങ്കിലും ഒരാളുണ്ടോ? നമുക്ക് സാഹചര്യം നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിലും ചില സാഹചര്യങ്ങള് മറ്റുള്ളവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ നുണ പറഞ്ഞിട്ടുണ്ടാവും, അല്ലേ? അപ്പൊ അപ്പൊ എന്തായാലും അപ്പൊ മുമ്പ് ചെയ്ത പാപം, ഈ പാപങ്ങളുടെ ഫലമൊക്കെ എങ്ങനെയാ പോണത്? അപ്പൊ ഇതില് പറയുകയാണ് എന്തെന്ന്, ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാല്, ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാല് ഈ പാപങ്ങളുടെ ഫലങ്ങളൊക്കെ പോവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി ഭഗവത്ഗീത പരമദിവ്യോത്തം പുരുഷന്റെ നിർഗതമാണ് ഗംഗ. ഭഗവാന്റെ പാദപങ്കജ ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. എങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇനി എന്താ ഇതിലെന്താ പറയുക, നമ്മൾ എല്ലാവർക്കും അറിയാലേ, എല്ലാവരും ഗംഗയിൽ പോയി കുളിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാറുണ്ട്. നമ്മൾ എപ്പോഴെങ്കിലും ആരെങ്കിലും വന്ന് ഗംഗാജലം കളക്ട് ചെയ്ത് വെക്കാറുണ്ട്, വീട്ടിൽ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. അത് വെള്ളത്തിനൊക്കെ ശുദ്ധീകരിക്കുന്ന സമയത്ത് നമ്മൾ ഗംഗാജലം മിക്സ് ചെയ്തിട്ട് തളിച്ചൊക്കെ വിടാറുണ്ട് അല്ലെ വീടിന്. അപ്പോ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ഗംഗയിൽ പോയി കഴിഞ്ഞാൽ പാപങ്ങൾ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് എവിടെ നിന്ന് വന്നതാണ്? ഭഗവാന്റെ പാദങ്ങളിൽ നിന്ന് വന്നതാണ്. അപ്പം അതുപോലെ അത് എപ്പോഴാണ്? വാമനൻ വന്നു കഴിഞ്ഞിട്ട് മഹാബലിയുടെ തലയിൽ കാല് വെക്കൂലോ. ആ സമയത്ത് എന്തുണ്ടാവുന്നു? ആ പാദം വന്നു കഴിഞ്ഞിട്ട് രണ്ടും പാതാളവും മറ്റേതൊക്കെ നമ്മൾ അളന്നു കഴിഞ്ഞിട്ടുണ്ടായില്ലേ? അപ്പൊ എന്തുണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഭൂലോകത്തിന്റെ ആ ഒരു പാളികൾ, അതൊരു ആവരണം ഉണ്ട് ശരിക്കും പറഞ്ഞാല്, ഒരു ഗോളന്മാരിയാണല്ലോ അത്. അതിനെ മുറിച്ചുകൊണ്ട് അതിനെ മേലേക്ക് പോയി, മേലോകത്തിന്റെ അവിടേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് അവിടെയുള്ള വിരുജാ നദി എന്ന് പറയുന്നത് വളരെ പുണ്യ നദിയാണ്. അപ്പൊ ആ നദിയുടെ വെള്ളമാണ്, അതായത് ആ വെള്ളം എന്തുണ്ടായി? ഭഗവാന്റെ കാലുകളിൽ കൂടി സ്പർശിച്ചുകൊണ്ട് എന്താണ് ബ്രഹ്മലോകത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ബ്രഹ്മാവ് അതിനെ പിടിക്കാനായിട്ട് കൈകൊണ്ട് ആ ഇതിന്റെ വെള്ളം നമ്മൾ സ്വീകരിക്കുകയാണ്. ആ വെള്ളത്തിന് പക്ഷെ എന്തുണ്ടായിരുന്നുണ്ടെങ്കിൽ ബ്രഹ്മാവ് പൂജിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ വെള്ളത്തിന് അതേമാതിരി നമ്മൾക്ക് അത്രയും ഫോഴ്സോടുകൂടി താഴെ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഈ ലോകം മുഴുവൻ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്തു? ശിവദേവൻ വന്നു കഴിഞ്ഞിട്ട് ആ ഗംഗാജലത്തിന് തന്റെ തലയിൽ പിടിച്ചു. അതാണ് നമ്മൾ ജടയില്, ശിവദേവന്റെ ജടയിൽ കാണുന്നത്. അപ്പോ ഭഗവാന്റെ പങ്കജങ്ങളിൽ കൂടി, അതായത് ബ്രഹ്മാവ് പൂജിച്ചു ആ വെള്ളം ഒഴിച്ച് ഭഗവാന്റെ കാലടികളെ. അത് കഴിഞ്ഞിട്ട് ആ കാലടികളിൽ കൂടി വന്ന വെള്ളത്തിനെ ശിവദേവൻ എന്ത് ചെയ്തു? തലയിൽ ധരിച്ചു. ആ വെള്ളമാണ് ഗംഗ. അത് കഴിഞ്ഞിട്ട് ഭഗീരഥനാണ് നമ്മളുടെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ആ വെള്ളം, അപ്പൊ അത്രയും മഹിമയാണ് ഗംഗാജലത്തിന്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇതെന്ന് പറയുന്നത് ഭഗവാന്റെ പാദങ്ങളെ സ്പർശിച്ചതാണ്. പക്ഷെ ഭഗവത്ഗീതയോ ഭഗവാന്റെ നാവിൽ കൂടി വന്നതാണ് അല്ലെ? അപ്പൊ അത് കൂടുതൽ പുണ്യമാണ്. അപ്പൊ അതുപോലെ തന്നെ എല്ലാ പാപങ്ങളെയും നശിപ്പിക്കാനുള്ള കഴിവ് എന്തിനുണ്ട്? ഭഗവത്ഗീതയ്ക്കുണ്ട്. മലിനീമോചനം പുംസം ജലസ്നാനം ദിനേ ദിനേ സകൃത് ഗീതാമൃത സ്നാനം സംസാരം മലനാശനം. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോവും എന്നാണ് പറയുന്നത്, ഇതിൽ പറയുന്നത് കേട്ടോ. ഇനി ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാവിനിസൃത. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീത പരമദിവ്യോത്ത പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദ സാഹിത്യവും പഠിക്കേണ്ടതില്ല. കാരണം ഭഗവാൻ നമ്മളോട് പറയാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് വരാനുള്ള വഴി ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞ് നമുക്ക് വഴി പറഞ്ഞു തരികയാണ്. അപ്പൊ പിന്നെ വേറെ അപ്പുറത്തുള്ള ആൾക്കാരോട് ഇപ്പുറത്തുള്ള ആൾക്കാരോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം എന്റെ വീടിന്റെ വഴി ഏറ്റവും നന്നായിട്ട് പറഞ്ഞു തരാൻ പറ്റിയ ആർക്കാണ്? എനിക്കാണ് അല്ലെ? ഞാൻ അവിടെ ഉള്ള ആളാണ്. അപ്പൊ എനിക്ക് പറയാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ ഭഗവാൻ നമ്മളോട് പറയാണ്, അപ്പൊ ഭഗവത്ഗീത അല്ലാതെ വേറെ ഏത് വേദ സാഹിത്യവും പഠിക്കേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകൾ ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? ഭഗവത്ഗീത മാത്രം, അതായത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസ്വമാണ്, അതിന്റെ സാരമാണ് ഭഗവത്ഗീത. അതുകൊണ്ട് മാത്രമല്ല, അത് ആര് പറഞ്ഞതാണ്? പരമദിവ്യ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞതാണ്. അപ്പൊ അത് മാത്രം പഠിച്ചാൽ മതി. ഭാരതാമൃത സർവസ്വം വിഷ്ണു ഭക്താദി വിനിസ്തൃതം ഗീതാ ഗംഗോദകം പീത്വ പുനർജന്മാന വിദ്യതേ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഗംഗാജലം പാനം ചെയ്യുന്നവന് മോക്ഷം പ്രാപിക്കുന്നു, നേരത്തെ പറഞ്ഞു അല്ലെ? അതുപോലെ തന്നെ ഈ ഭഗവത്ഗീതയുടെ ആവുന്ന അമൃതം, ഭഗവാന്റെ വാക്കുകളിൽ നിന്ന് വരുന്ന ആ അമൃതത്തിനെ നമ്മൾ കുടിക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല. അപ്പൊ പൂർണ്ണമായിട്ടും എന്തായാലും ഒരു അമൃതമാരിയാണ്, അമൃത് തന്നെയാണ് ഭഗവത്ഗീത. കാരണം എന്താണ്? ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവത് സന്നിധിയിലേക്ക് പോവാം എന്നാണ് പറഞ്ഞത് അല്ലെ? ആ ഭഗവത് സന്നിധി എന്ന് പറഞ്ഞാൽ അവിടെ എന്താ? അവിടെ ജനനവും ഇല്ല, മരണവും ഇല്ല, നമ്മുടെ ശാശ്വതമായിട്ടുള്ള ആനന്ദമാണ്.
അതുകൊണ്ടാണ് അമൃതം കഴിച്ചാൽ നമ്മൾക്ക് എന്താ പറയാ, മരണമില്ല എന്ന് പറയും അല്ലെ. അത് തന്നെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ്. സർവോപനിഷദോ ഗാവോ ദോക്താ ഗോപാലനന്ദനക പാർത്ഥോ വത്സസുധീർ ഭോക്ത ദുക്തം ഗീതാമൃതം മഹത്. അപ്പൊ ഇത് എന്താ പറയുന്നത്? അപ്പൊ ഇത് ഗീത എന്ന് പറയുന്ന ഉപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദങ്ങളുടെ സാരം എന്ന് പറഞ്ഞ വേദങ്ങളുടെ ഏറ്റവും അവസാനത്തെ ഭാഗത്താണ് ഉപനിഷത്ത് ഉണ്ടാവുക കേട്ടോ. ആ കുറെ ഉപനിഷത്തുകളുണ്ട്, 108 ഉപനിഷത്തുകളുണ്ട്. അപ്പൊ അതെന്ന് പറയുക കഠോപനിഷത്ത്, അങ്ങനെയൊക്കെ കുറെ ഉപനിഷത്തുകൾ കേട്ടിട്ടുണ്ടാവും. ആ ഉപനിഷത്തുകളുടെ എല്ലാ സാരങ്ങളും അത് ചേർത്തതാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഗീത ഉപനിഷത്ത് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളും സാരാണ്. അതുപോലെ തന്നെ എന്താണ്, അപ്പൊ ഈ എല്ലാ ഉപനിഷത്തും പറയുന്നത് എന്താണ്? നമ്മളൊരു പശുവിന്റെ പാല് നമ്മൾ എങ്ങനെയാ എടുക്കുക? പശുവിനെ കറന്നിട്ട് അല്ലെ. അപ്പൊ കറന്ന് വരുമ്പോ പശുവിന് എന്റെ ദേഹത്ത് വേറെ എത്ര അധികം സാധനങ്ങളുണ്ട്, രക്തമുണ്ട്, വെള്ളമുണ്ട്, പല ഇതും ഉണ്ടാവും. അതൊന്നും വരുന്നില്ല, നമ്മൾക്ക് എന്താ കിട്ടുന്നത്? പാല് മാത്രം. അപ്പൊ എന്താ ചെയ്യുന്നത്? അപ്പൊ അതാണ് ഈ വേദങ്ങളുടെ മുഴുവൻ സാരായിട്ടുള്ള ഇതിനെ അപ്പൊ എന്താ ചെയ്യുന്നത്? ഭഗവാൻ കറക്കുകയാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ കറന്നിട്ട് ആർക്ക് കൊടുക്കണു? അർജുനന് കൊടുക്കുകയാണ്. കറവക്കാരൻ ഇവിടെ ഭഗവാനാണ്. അപ്പൊ അത് കുടിക്കിച്ചു കഴിഞ്ഞാൽ എന്താണ്? അമൃതാണ്, നമുക്ക് ശാശ്വതമായിട്ടുള്ള ആനന്ദം കിട്ടും. അപ്പൊ ഇവിടെ അർജുനന് വേണ്ടിയിട്ടാണ് കറക്കുന്നത് എന്നുണ്ടെങ്കിലും ഒരു പശുവിന്റെ കറക്കുമ്പോ അത് ആ പശുക്കുട്ടിക്ക് മാത്രം വേണ്ടിയിട്ടല്ല അല്ലെ പശു പാല് ചുരുക്കുന്നത്, എത്രയോ ആൾക്കാർക്ക് ഉപകാരമുണ്ട്. അതുപോലെ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഭഗവത്ഗീത ഭഗവാൻ കറന്ന് നമ്മൾക്ക് തരുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അമൃത ദുക്തമായ ഭഗവത്ഗീത പാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി 7-മത്തെ, ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം ഏകം ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രത്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ അപ്പൊ ഇത് ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മുടെ കലിയുഗത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജന്മൊക്കെ വളരെ മോശമാണ്. കാരണം പറഞ്ഞാൽ ആയുസ് ഭയങ്കര കുറവാണ്. ഇതിനു മുമ്പത്തെ ജന്മത്തിൽ 1000 ആയിരുന്നു. അതിനു മുമ്പത്തെ യുഗത്തിൽ കേട്ടോ, ജന്മത്തിലല്ല, ഇതിനു മുമ്പത്തെ യുഗത്തില്, അതായത് ദ്വാപരയുഗത്തില് 1000 കൊല്ലം, ത്രേതായുഗത്തില് 10000 കൊല്ലം, സത്യയുഗത്തില് 1,00,000 വർഷമാണ് അവിടുത്തെ ആൾക്കാരൊക്കെ ജീവിതം ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മൾക്ക് 100 കൊല്ലേ ഉള്ളൂ. ഈ 100 കൊല്ലത്തിൽ എത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും? ഈ വേദങ്ങളൊക്കെ പഠിക്കാൻ അത്ര എളുപ്പമൊന്നല്ല അല്ലെ. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, പറഞ്ഞു തരുന്നത് നമ്മൾക്ക്? ഓൺലി എന്ത് പഠിച്ചാൽ മതി? ഭഗവത്ഗീത പഠിച്ചാൽ മതി. ഭഗവാന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത അല്ലെ, ഭഗവാൻ പറഞ്ഞതാണ്. അപ്പൊ അത് പഠിക്കുക. അതുപോലെ തന്നെ പിന്നെന്താ പറയുന്നത്? ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. 1008 ഈശ്വരന്മാരെ നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമില്ല. ഓൺലി എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ കൃഷ്ണനെ മാത്രം ധ്യാനിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവന്മാരും പ്രീതിപ്പെടും. കാരണം ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് എല്ലാ ദേവതമാരും വന്നിട്ടുള്ളത്. അപ്പോ ആ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും തൃപ്തിപ്പെടും. അപ്പൊ ഒരേ ഒരു ദൈവത്തിനെ നമ്മൾ പൂജിച്ചാൽ മതി. പിന്നെ ഒരേ ഒരു മന്ത്രം, അതെന്താണ്? ഹരേ കൃഷ്ണ മന്ത്രം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്നുള്ള ഒരു മന്ത്രം മാത്രം നമ്മൾ ജപിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പിന്നെന്താ പറയുന്നത്? തസ്യ ദേവസ്യ ദേവ. പിന്നെന്താണ്? ഒരേ ഒരു പ്രവൃത്തി. എന്ത് പ്രവൃത്തിയാണ് നമ്മളോട് ചെയ്യാൻ പറയണെന്ന് കേട്ടോളൂ. നമ്മൾ എത്ര പ്രവൃത്തികൾ ചെയ്യേണ്ട ഓരോ ദിവസം ആലോചിക്കണം. നമ്മളോട് എന്താ ചെയ്യാൻ പറയണേ ഇവിടെ? പരമദിവ്യോത്തമ പുരുഷ സേവനം, ഭഗവാന്റെ സേവനം ചെയ്യുക. ഇതാണ് നമ്മളുടെ മനുഷ്യജന്മത്തിൽ നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ഡ്യൂട്ടി. ഇതാരാ പറയുന്നത്? ശങ്കരാചാര്യരാണ് പറയണെന്ന് ആലോചിക്കണം. അതാണ് ഭഗവാൻ, അതായത് ശിവദേവൻ ആയിട്ട് വന്നിട്ട് നമ്മളോട് പറയുകയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ് എന്നുള്ളത്. ശിവദേവനാണ് നമ്മളോട് പറയുന്നത് എന്തെന്ന്? പല ദേവന്മാരും സേവിക്കേണ്ട ആവശ്യമില്ല. ആരെ സേവിക്കണം? ദേവകീ പുത്രനെ സേവിക്കുക എന്ന് പറയുകയാണ് ഇവിടെ. ഇതാണ് ഗീതാമാഹാത്മ്യം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മള് കുറച്ച് ഫാസ്റ്റ് ആയിട്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുക കേട്ടോ. ഒരു 15 മിനിറ്റ് ആണ്, അധികം സ്ട്രോങ്ങിൽ നമ്മൾ കവർ ചെയ്യുന്നില്ല. അപ്പൊ എന്നാലും അർജുന വിഷാദയോഗം ഇപ്പൊ നമ്മൾ പറഞ്ഞു. എന്താണ് അർജുന വിഷാദത്തിന്റെ കാരണം എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് അർജുന വിഷാദയോഗം. അർജുനന്റെ സങ്കടമാണ്, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതിനുള്ള കാരണങ്ങളൊക്കെയാണ് എന്തുകൊണ്ട് അർജുനന് യുദ്ധം ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നു എന്നുള്ളതാണ് ഈ അധ്യായം കേട്ടോ. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഹേ സഞ്ജയ. അപ്പൊ ധൃതരാഷ്ട്രൻ പറയാണ്, സഞ്ജയനോട് പറയാണ്, എന്താ പറയുന്നത്? പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പോ ഇത് ശരിക്കും പറഞ്ഞാല് ഏകദേശം ഒരു 10ാമത്തെ ദിവസമാണ് ഇത് നടക്കുന്നത് എന്നാണ് പറയുന്നത് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. കാരണം ആര് വീണു? ഭീഷ്മര് വീണ സമയത്താണ് ആര് ചോദിക്കുന്നത്?
ധൃതരാഷ്ട്രർ ചോദിക്കുകയാണ് സഞ്ജയനോട്. അതുവரைക്കും അവിടെ എന്താ നടക്കണെന്ന് അറിയാൻ ധൃതരാഷ്ട്രർക്ക് താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ സഞ്ജയനോട് ചോദിക്കുകയാണ് അവിടെ എന്താണ് നടന്നത്. അപ്പൊ ഇത് 2-3 കാര്യങ്ങളാണ് ധൃതരാഷ്ട്രര് ചോദിക്കാനുള്ള കാരണം പറയുന്നത്. ഒന്നാമത് ഇവിടെ ഈ ചോദ്യത്തിൽ ആദ്യം തന്നെ നോക്കൂ, മാമക പാണ്ഡവ ശൈവ എന്നാണ് പറയുന്നത് അല്ലെ. മാമക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ എന്നാണ് അർത്ഥം. എന്റെ മക്കളും പാണ്ഡുപുത്രനും എന്ത് ചെയ്തു? ശരിക്കും ധൃതരാഷ്ട്രർ ചോദിക്കാൻ പാടുണ്ടോ? നിങ്ങൾ എന്നെ പറയൂ. വല്യച്ഛനാണ്, തന്റെ അനിയന്റെ മക്കളെ ചെറുപ്പത്തിലേ മരിച്ചതാണ്. സ്വന്തം മക്കളെ പോലെ വളർത്തിയ ഒരു വലിയച്ഛൻ അച്ഛന്റെ സ്ഥാനത്താണ് അല്ലെ. അവര് വേർതിരിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ മക്കൾ പാണ്ഡുപുത്രൻ. അപ്പൊ പാണ്ഡുപുത്രി വേറെ ഒരു വീട്ടിലത്തെ മാതിരിയാണ് പറയുന്നത്. ശരിക്കും കൗരവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, കൗരവ എന്ന് പറയുന്ന ഒരു കുലാണ്. അവര് ആ കുലത്തിൽ നിന്ന് വന്നാണ് കൗരവർ എന്നുള്ള പേര് അല്ലെ. അപ്പൊ അതെന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ പാണ്ഡവർക്കും കൂടി ബാധകമാണ്. പക്ഷെ എപ്പോഴും നമ്മൾ എന്താ പറയുന്നത്? കൗരവർ എന്ന് പറഞ്ഞ ധൃതരാഷ്ട്ര മക്കള്, പാണ്ഡുവിന്റെ മക്കളെ പാണ്ഡവർ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ വേർതിരിച്ചു. അപ്പൊ എന്താണ് അമിതമായ പുത്രവാത്സല്യാണ് ഇവിടെ ആര് കാണിക്കുന്നത്? ധൃതരാഷ്ട്രർ കാണിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഒരു രാജാവ് എന്നുള്ള നിലയിൽ എല്ലാ പ്രജകളെയും ഒരേമാതിരിയാണ് കാണേണ്ടത്, വേർതിരിക്കാൻ പാടില്ല അല്ലെ. അപ്പൊ 2 തരത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ധൃതരാഷ്ട്രർ അന്ധനായിരുന്നു. ബാഹ്യമായി മാത്രമല്ല മാനസികമായും അന്ധനായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾക്ക് തോന്നുന്നത് അല്ലെ. അത് പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്? പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രം, ഈ കുരുക്ഷേത്രം എന്ന് പറഞ്ഞ സ്ഥലം ഒരുപാട് വർഷങ്ങളായിട്ട്, അതായത് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ദേവതമാരും മുനിശ്രേഷ്ഠന്മാരും ഒക്കെ വന്നു കഴിഞ്ഞിട്ട് അവിടെ ഈ ഇതുണ്ടല്ലോ പുണ്യകർമ്മങ്ങൾ നടത്തുന്നത്, അതുപോലെ തന്നെ യജ്ഞങ്ങൾ നടത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും ധർമ്മം മാത്രമേ ജയിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ പുണ്യക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞിട്ട് ശരിക്കും എന്താണ് നടക്കുക? അപ്പൊ ധൃതരാഷ്ട്രർക്ക് അറിയാം ശരിക്കും ധർമ്മം ആര് സൈഡിലാണെന്ന്, പാണ്ഡവർ സൈഡിലാണെന്ന്. പുത്ര വാത്സല്യം കൊണ്ട് എന്ത് വിചാരിക്കുകയാണ്? നമ്മളാണ് ശരി, ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നുള്ളൊരു അന്ധമായ വിശ്വാസം വരെയാണ് ചെയ്യുന്നത്. ശരിക്കും എന്താണ് ഒരു മഞ്ഞക്കണ്ണട മറയ്ക്കുക എന്ന് പറയില്ലേ, അതുമാതിരി. അപ്പൊ അതുകൊണ്ടാണ് ചോദിക്കുക. അപ്പൊ ധർമ്മക്ഷേത്രത്തിൽ എന്താ നടക്കുള്ളൂ? ധർമ്മം മാത്രമാണ് വിജയിക്കുള്ളൂ എന്നുള്ളതുണ്ട്. അപ്പൊ അവിടെ എന്താ ചെയ്തത്? അപ്പോ ധർമ്മക്ഷേത്രത്തിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഇവർ യുദ്ധം ചെയ്യാതിരുന്നുവോ അതോ യുദ്ധം ചെയ്തോ? എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളതൊന്നും അറിയുന്നില്ല ധൃതരാഷ്ട്രർക്ക്. പക്ഷെ ഭീഷ്മർ മരിച്ചു എന്ന് കഴിയുമ്പോഴാണ് അപ്പൊ ഭീഷ്മർക്ക് തോന്നുകയാണ്, അയ്യോ എന്താ അവിടെ നടന്നത്? ശരിക്കും എന്റെ മക്കൾ ജയിക്കില്ലേ? അതുവരെ ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. ഭീഷ്മരുണ്ട്, ദ്രോണരുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ സൈന്യത്തില്. അപ്പൊ ആ ചോദ്യങ്ങളാണ് ഇവിടെ. അതുകൊണ്ടാണ് എന്ത് ചോദിക്കുന്നത്? ആ സംശയം വരെയാണ് ധൃതരാഷ്ട്രർക്ക്. അപ്പൊ എന്താണ് എന്റെ മക്കളും പാണ്ഡുപുത്രൻ എന്താണ് അവിടെ ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഇനി പശ്യേതാം പാണ്ഡുപുത്രാനാം ആചാര്യ മഹതീം ചമും യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേന ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിരിക്കുന്ന ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. അപ്പൊ എന്നിട്ട് വന്നു കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നത്? ദ്രോണാചാര്യരുടെ അടുത്ത് വരികയാണ്. ആര് വരുന്നു? ദുര്യോധനൻ വന്നിട്ട് എന്താ ചോദിക്കുന്നത്? അതിനോട് കണ്ടു അവിടെ ഓപ്പോസിറ്റിൽ വന്നു കഴിഞ്ഞിട്ട് ദ്രുപദപുത്രനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ് ആ വ്യൂഹം രചിച്ചിട്ടുള്ളത്. എത്ര മഹത്തരമായിട്ടുള്ളതാണ് വ്യൂഹം രചിച്ചത്, നിങ്ങളൊന്ന് നോക്കൂ. എന്താണ് പറയാൻ കാരണം എന്നുണ്ടെങ്കിൽ ശരിക്കും ദ്രുപദനും ഈ ദ്രോണനും തമ്മിലൊരു ശത്രുതയുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ദ്രുപദൻ എന്ത് ചെയ്യാണ്? ദ്രോണനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ദൃഷ്ടദ്യുമ്നനെ യാഗം ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു പുത്രനെ ലഭിക്കുന്നത് അവർക്ക്. എന്നിട്ട് ദ്രുപദൻ എന്ത് ചെയ്യുന്നു? ദൃഷ്ടദ്യുമ്നനെ ദ്രോണന്റെ അടുത്ത് തന്നെ പഠിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ബ്രാഹ്മണനാണ്, എന്നാലും ഇവരെ ഗുരുവാണ് അല്ലെ. പഠിപ്പിക്കുന്നത് ആരാണ്? ദ്രോണരാണ്. അതീവ ബുദ്ധിശാലിയാണ്. ദ്രോണരെ ഒരാൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ദ്രോണര് ഒരു ബ്രാഹ്മണന്റെ ആ ഫുൾ ക്വാളിറ്റിയോട് കൂടിയിട്ട് എന്താ ചെയ്യുന്നത്? ഒരു കലർപ്പും ഇല്ലാണ്ട് അറിയാം ദൃഷ്ടദ്യുമ്നനാണ് തന്നെ കൊല്ലാൻ പോകുന്നത് എന്ന്. എന്നിട്ടും ഫുൾ ശസ്ത്രവിദ്യകൾ അദ്ദേഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. വ്യൂഹം രചിക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ദ്രോണൻ പഠിപ്പിച്ചതാണ്. അപ്പൊ തന്നെ അത്രയും നന്നായിട്ടാണ് ദൃഷ്ടദ്യുമ്നൻ വ്യൂഹം രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവരെ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്ത ഫോളിഷ്നെസ് ആണ് എന്ന് പറയുകയാണ്. അപ്പൊ ഇനി വന്നു കഴിഞ്ഞിട്ട് എന്താണ്? ബ്രാഹ്മണരോട് അല്ല പാണ്ഡവരോട് നിങ്ങൾക്ക് കുറച്ച് സ്നേഹം കൂടുതലുണ്ടാവാം, പക്ഷെ എന്റെ സൈഡിലാണ് നിങ്ങൾ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി അത്തരം പാർഷ്യാലിറ്റി ഒന്നും പാടില്ല, ആത്മാർത്ഥമായിട്ട് യുദ്ധം ചെയ്യണം എന്നുള്ളത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുകയാണ് ആര്? ദുര്യോധനൻ ഇവിടെ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മോ മഹാശബ്ദം ഭീമകർമ്മോ മൃഗോദരക. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ നിന്ന് മുന്നിൽ നിൽക്കുന്നവനും ബോധനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഇത് ഓരോരുത്തരുടെയും, ഭഗവാന്റെ ശംഖിന്റെ പേരെന്താണ്? പാഞ്ചജന്യം. അർജുനന്റെ ദേവദത്തം. അപ്പം ഇതൊക്കെ ദിവ്യ ശംഖങ്ങളാണ്. അപ്പൊ അവരൊക്കെ ശംഖ് മുടക്കാണ് ചെയ്യുന്നത് കേട്ടോ ഇവിടെ ആ യുദ്ധത്തിന്റെ തുടക്കത്തിലായിട്ടുള്ളത്. അനന്ത വിജയം രാജാ കുന്തിപുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീ ച മഹാരഥഃ
ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകീശ്ച പരാജിതഃ ത്രിപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹുഃ ശങ്കാന്തത്മോ പൃഥക് പൃഥക്. അപ്പൊ ഇവരെ ഓരോരുത്തരും, അതായത് യുധിഷ്ഠിരന്റെ ശങ്കാണ് അനന്തവിജയം, നകുല സഹദേവന്റെ സുഘോഷമണി പുഷ്പകം, അങ്ങനെ ഓരോരുത്തരും അവരെ ശംഖ് മുഴക്കണം. അപ്പൊ ഇതിനു മുമ്പ് ആരാണ് കൗരവരുടെ സൈഡിലത്തെ ഓൾറെഡി മുഴക്കി കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പാണ്ഡവര് വന്നു കഴിഞ്ഞിട്ട് ഈ ഇത് മുഴക്കുന്നത്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്തവിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. സഘോഷാദാർത്തരാഷ്ട്രാനാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമൂലോ അഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നും ഉയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലി കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇത് ശ്രദ്ധിക്കണം, ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർന്നു എന്നാണ് പറയുന്നത്. ഈ ശംഖം എന്തുകൊണ്ടാണ്? അതൊക്കെ ദിവ്യശംഖങ്ങളാണ്. അവർ ധർമ്മത്തിന്റെ ഭാഗത്തുള്ള ആൾക്കാരാണ് അല്ലെ. ഭഗവാനാണ് സ്വയം പാഞ്ചജന്യം മുഴക്കുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു പേടി ഉണ്ടാവും അല്ലെ, എല്ലാവർക്കും ഇല്ലേ? അപ്പൊ അതാണ് പറയുന്നത്. അപ്പോ നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പേടി വരുന്നത്. അപ്പൊ അവരുടെ ഉള്ളില് പക്ഷെ കൗരവരുടെ സൈഡിൽ ഒരു ഈ ശംഖ് മുഴക്കിയപ്പോ ഇവരുടെ സൈഡിലുള്ള ആൾക്കാർക്ക്, പാണ്ഡവരുടെ സൈഡിലുള്ള ആൾക്കാർക്ക് ഒരു പേടിയും തോന്നിയില്ല. കാരണം ഒന്നാമത് ഭഗവാൻ അവരുടെ കൂടെയുണ്ട്, രണ്ടാമത് എന്താണ്, അവർ തെറ്റ് ചെയ്തിട്ടില്ല. ഇതിലെ കൗരവന്മാരുടെ സൈഡിൽ എന്താണ്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഉള്ളിൽ ഒരു പേടി വരും. അപ്പൊ ഈ ശംഖിന്റെ ശബ്ദം കേട്ടപ്പോൾ ഉള്ളിൽ നിന്നൊരു പേടി വന്നു എന്നാണ് പറയുന്നത്. ഒരു പേടി വന്നു കഴിഞ്ഞാൽ ജയിക്കുമോ ജയിക്കില്ല എന്നുള്ളൊരു പേടി കൊണ്ട് നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും കൺഫ്യൂഷൻ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ സക്സസ് ആവണമെന്നില്ല അല്ലെ. അതും ഇവിടെ അവരെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. സേനൈ അർജുന ഉവാച സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാ നിരീക്ഷേഹം യോധുകാമാൻ അവസ്ഥിതാൻ കർമ്മയാ സഹയോദ്ധവ്യമസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്ക് മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധാകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പോ ഇവിടെ അർജുനൻ പറയാണ് കൃഷ്ണനോട്, കൃഷ്ണ ചുതി അച്യുത എന്നാണ് പറയുന്നത്. അപ്പൊ ഒരിക്കലും ഭഗവാൻ ഒരിക്കലും തെറ്റുപറ്റില്ല. ഭഗവാൻ പൂർണ്ണനാണ് അല്ലെ. ഭഗവാൻ തേരാളിയാണെങ്കിലും ശരി, എന്താണ് അവിടെ എന്താ പറയാ, ദ്വാരകയില് മധുരയില് ഒക്കെ രാജാവായി വാഴുന്ന ഒരു അവസ്ഥയിലാണെങ്കിലും ശരി, അഥവാ വൃന്ദാവനത്തില് ഒരു എന്താ പറയാ ഗോപകുമാരനായിട്ടിരിക്കുന്ന സമയത്താണെങ്കിലും ശരി, ഏത് സമയത്താണെങ്കിലും ഭഗവാൻ പൂർണ്ണനാണ്. അപ്പൊ ഭഗവാന്റെ അതേ ക്വാളിറ്റി എപ്പോഴും ഉണ്ടാവും. അപ്പൊ ഒരു തേരാളി ആയതുകൊണ്ട് ഭഗവാൻ അല്ലാതാകുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ചുതി പറ്റാത്തവനെ എന്താ ചെയ്യാൻ പറയുന്നത്? രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിൽ വന്ന് രഥം നിർത്തൂ എന്ന് പറയാണ് അർജുനൻ. ശരീരേമേ രോമഹർഷായതേ ഗാണ്ഡീവം സംസ്ഥേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അവിടെ രഥം കൊണ്ടു നിർത്തിയപ്പോ ആരൊക്കെ കാണുന്നത്? ഭീഷ്മരാണ് അല്ലെ, ദ്രോണാചാര്യരാണ്, അച്ഛനെ പോലെ വളർത്തിയ ആൾക്കാരാണ്, പിതാമഹനാണ്, ഒരു മുത്തച്ഛന്മാര്. ഇതിൽ ആരെങ്കിലുമൊക്കെ മുത്തശ്ശിമാരുണ്ടെങ്കിൽ അവർക്ക് അറിയാം പേരക്കുട്ടികളോട് എത്ര സ്നേഹം ഉണ്ടാവുമെന്ന്. അപ്പൊ എത്ര നന്നായിട്ടാണ് ഇവിടെ അർജുനനെ വെച്ച്, അതും അച്ഛനില്ലാത്ത മക്കളാവുമ്പോൾ എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് വളർത്തിണ്ടാവുക അല്ലെ. അങ്ങനത്തെ അത്രയും സ്നേഹത്തോടു കൂടി ബഹുമാനത്തോടു കൂടി ഉണ്ടായിരുന്ന അവരോടാണ് യുദ്ധം ചെയ്യേണ്ടത്, അവരെയാണ് കൊല്ലേണ്ടത്. അപ്പൊ അത് കാണുമ്പോ എന്താ പറയുന്നത് അർജുനൻ? എന്റെ ശരീരം വിറയ്ക്കുകയാണ്, രോമാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയാണ്. എങ്ങനെയാണ് ഞാൻ അവരെ കൊല്ലുക എന്ന് പറയാണ്. ഈ ഗാണ്ഡീവം എന്റെ കയ്യിൽ നിന്ന് താഴെ വീഴുന്നു എന്ന് പറയാണ്. നശ്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്ക് ഇപ്പോൾ ഉറച്ചു നിൽക്കാനും കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോവാണ്. അർജുനൻ പറയുന്നു, എനിക്കൊന്നും ആലോചിക്കാൻ വയ്യ, എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇവരോട് ഞാൻ യുദ്ധം ചെയ്യേ, അവരെന്നെ എത്ര സ്നേഹിച്ചവരാണ്, അവരോടൊന്നും എനിക്ക് ദേഷ്യമില്ല. കൗരവന്മാർ മാത്രല്ലേ, ദുര്യോധനാകുന്ന ദുശ്ശോധന, ആരെ കുറച്ചു പേര് മാത്രമാണ് ഇവര് ഇതായിട്ട് ശത്രുത കാണിച്ചിട്ടുള്ളത് അല്ലെ. അതും ഇവരെക്കാളും താഴെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അർജുനന് എല്ലാവരും അല്ല, എന്നാലും മിക്കവാറും ആൾക്കാരും ഇവരെക്കാളും താഴെയുള്ള ആൾക്കാരാണ് അല്ലെ. അവര് എന്താ പറയുന്നത്, ധൃതരാഷ്ട്രപുത്രന്മാര് അപ്പൊ തന്നെ അനിയന്മാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അനിയന്മാർ എന്തൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവും അല്ലെ, അനിയനല്ലേ എന്നുള്ള മാരത്തെ ഉണ്ടാവും അല്ലെ, എല്ലാവർക്കും ഉണ്ടാവില്ലേ. അപ്പം എന്താണ്, അപ്പൊ അർജുനന് തോന്നുകയാണ് ഇവരൊക്കെ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അവരെ കൊല്ലാൻ പറ്റുക? അല്ലയോ കൃഷ്ണ, കേശവ എന്ന് പറയുന്നത് കേശി എന്ന് പറഞ്ഞ അസുരനെ വധിച്ചവനെയാണ് കേട്ടോ. അപ്പൊ ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എല്ലായിടത്തും കാണുന്നത്. എല്ലായിടത്തും എനിക്ക് ദൗർഭാഗ്യം മാത്രമാണ്, എന്തൊക്കെയോ നല്ലതല്ല നടക്കാൻ പോകുന്നത് എന്ന് എനിക്ക് തോന്നുകയാണ് എന്ന് പറയാണ്. അപ്പൊ അർജുനന്റെ വിഷാദത്തിനുള്ള കാരണങ്ങളാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. നോക്കുക, മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. ഇതിൽ ഓരോന്നാണ് നമ്മൾ
എക്സ്പ്ലെയിൻ ഇവിടെ പറയാൻ പോകുന്നത്. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുസം സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ എന്താ പറയുന്നത്? ഇത് മൃദുല ഹൃദയത്താണ്. എന്താണ് മൃദുല ഹൃദയത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ലൊരു ഗുണമാണ്. നമ്മൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുക, കരുണ തോന്നുക എന്നുള്ളതൊക്കെ അതൊരു ശുദ്ധ ഭക്തന്മാർക്ക് തോന്നുന്നതാണ്. അസുരഹൃദയുള്ള ആൾക്കാർക്ക് അത് തോന്നില്ല. അവരെങ്ങനെയും നശിപ്പിക്കണം എന്നുള്ളത് മാത്രമല്ലേ അവരുടെ ഉള്ളിൽ വരുള്ളൂ. ആരോ എപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നത് എപ്പോഴാണ്? അനുകമ്പ തോന്നുന്നത് നമ്മൾക്ക് അവരോട് സ്നേഹം വരുമ്പോഴാണ് അല്ലെ? ആ സ്നേഹം എപ്പോഴാണ് വരുന്നത്? അത് ദൈവിക ഗുണങ്ങളാണ്. അപ്പൊ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതലും അങ്ങനെ ഉണ്ടാവുക. അപ്പോ അർജുനൻ പറയാണ്, യുദ്ധത്തിന് വരുന്ന ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരണു എന്ന് പറയുകയാണ്. നജ ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാകവേ ന കാംക്ഷേ വിജയം കൃഷ്ണ നച രാജ്യം സുഖാനിച്ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പൊ പറയണം, ഇനി എല്ലാവരെയും നമ്മൾ കൊന്നു. അപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ആലോചിച്ച് നോക്കും, നമ്മുടെ ആൾക്കാരെ മുഴുവൻ കൊന്നു കഴിഞ്ഞിട്ട് ഈ വീട് മുഴുവൻ എനിക്ക് സ്വന്തമാണെന്ന് പറഞ്ഞിരുന്ന ആർക്കെങ്കിലും സന്തോഷം ഉണ്ടാവുമോ? നമ്മുടെ വീട്ടിൽ എല്ലാവരും, നമ്മുടെ മക്കൾ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ മിക്കവാറും മനസ്സിലാവും. അവർക്ക് വീട്ടിൽ വരുമ്പോഴാണ് ഒരു സന്തോഷം അല്ലേ? അപ്പൊ നമ്മളുടെ ബന്ധുമിത്രാദികളെ മുഴുവൻ കൊന്നു കഴിഞ്ഞിട്ട് ഈ രാജ്യം എന്റെയാണെന്ന് പറഞ്ഞിട്ട് ഇരുന്ന സന്തോഷം ഉണ്ടാവോ? അത് സന്തോഷം ഉണ്ടാവില്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ ഭൗതിക സുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതായിനക തസ്മാൻ ആർക്കാവയം കന്തും ദാത്തരാഷ്ട്രൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സൂചിക്കാൻ കഴിയും? അതായത് സ്വന്തം പാപം വരും അല്ലെ? നമ്മൾ മുരുകൻ ജനങ്ങളെയൊക്കെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അവരെ ശരിക്കും എതിർത്ത് സംസാരിക്കാൻ പോലും പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് പാപം വരും എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. അപ്പൊ ഇനി എന്താണ്? അക്രമികളാണ്. അപ്പൊ അവർ അക്രമികളാണെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കൗരവന്മാരെ അക്രമികൾ എന്ന് പറയുന്നത്? വിഷം കൊടുക്കുന്നവൻ ആർക്കാണ്? ഭീമന് വിഷം കൊടുത്തു അല്ലെ? ഇനി വീട് തീ വെക്കാൻ തീ വെക്കാൻ ശ്രമിച്ചു. മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, ആയുധങ്ങൾ കൊണ്ട് ഇവരെ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അല്ലെ? സ്വത്ത് കൊള്ളയടിക്കുക. അപ്പൊ ഇവര് സ്വത്താണ് അവർ അനുഭവിക്കേണ്ടത്, ഭൂമിയൊക്കെ. അന്യന്റെ ഭാര്യയെ, അതുപോലെ ദ്രൗപദി എന്താണ് ചെയ്തത്? അപ്പൊ ഇങ്ങനത്തെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൊല്ലാം. അവർ ഗുരു ആണെങ്കിലും കുഴപ്പമില്ല എന്നുള്ളതാണ് ശാസ്ത്രങ്ങൾ പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അധർമാഭീഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയക സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണ സങ്കരക. പിന്നെന്താണ്? ഇപ്പൊ ഇനി ഇതിൽ എന്താ പറയുന്നത്? യുദ്ധം ചെയ്യുമ്പോൾ എല്ലാ മുതിർന്ന ആൾക്കാരും മരിച്ചു പോവും അല്ലെ? അപ്പൊ കുലത്തില് അധർമ്മം വരും. അപ്പൊ സ്ത്രീകൾ എന്താവും? ദുഷിച്ചു പോവും. അപ്പൊ അങ്ങനെ എന്തുണ്ടാവും? സ്ത്രീത്വം ദുഷിച്ചാൽ എന്താ ഉണ്ടാവുക? വർണ്ണസങ്കരം. അതായത് അപ്പൊ അവർ സ്വന്തം ഭർത്താവിൽ നിന്നല്ലാത്ത കുട്ടികൾ ഉണ്ടാവും. അതൊക്കെ എന്ന് പറയുന്നത് ആർക്കും വേണ്ടാത്ത കുട്ടികളാണ്. അപ്പൊ അവർക്ക് ഏത് ജാതി ഏത് മതമില്ല, ആരുടെ മക്കളാണെന്നുള്ളത് അറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ കുലം തന്നെ നശിച്ചു പോകും എന്നുള്ളതാണ് അർജുനൻ ഇവിടെ പറയുന്നത്. കുടുംബ പാരമ്പര്യം നശിക്കും. ഇനി തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദിവാനോ ജയേഹു യാനേവ ഖത്വാനജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ യുദ്ധത്തിനായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. അത് അവരെ കൗരവർ വന്നിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷെ അവരെ ജയിക്കുകയാണോ അവരെ തോൽപ്പിക്കണോ ഇതൊന്നും എനിക്ക് തീരുമാനിക്കാൻ കഴിയുന്നില്ല. കുറെ കാര്യങ്ങൾ അവർ അക്രമികളായിരിക്കാം. പക്ഷെ അവരെ കൊന്നു കഴിഞ്ഞാൽ ഞാനും അക്രമിയല്ലേ ആവുന്നത്? അവരുടെ സ്വഭാവം ഞാൻ തിരിച്ചു കാണിക്കല്ലേ ചെയ്യുന്നത്? അത് തെറ്റല്ലേ കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താണ് ഞാൻ ചെയ്യേണ്ടത്? തീരുമാനം പറ്റാത്ത ഒരവസ്ഥയാണ്. ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ് പറയുന്നത്. ഇവിടെ ധൃതരാഷ്ട്രക്ക് കൺഫ്യൂഷൻ ആണ് അല്ലെ? അപ്പൊ എന്താ അവിടെ നടക്കണെന്ന് പോലും അറിയുന്നില്ല. അർജുനനോ വിഷാദാണ്, ചെയ്യാൻ വയ്യാന്നുള്ളൊരു അവസ്ഥയാണ്. ഇവരെ നോക്കൂ, നമ്മളുടെ ദുര്യോധനനെ കാണുമ്പോ ഒരുമാതിരി വെറിയാണ് അല്ലെ? ഒരു പകയാണ് ആരുടെ പേരിൽ. അതുപോലെ പേടിയുണ്ട് കുറച്ച് ദുര്യോധനന്റെ മുഖത്ത് അല്ലെ? അഹോബദമഹത്പാപം കർത്തും വ്യവസിതാവയം യദ്രാജ സുഖലോഭേന കന്നും സ്വജനമുദ്യതാക. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അപ്പൊ അവിടെ എന്താ പറയുന്നത്? നമ്മൾക്ക് രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും ഇത്രയും ജനങ്ങളെ കൊല്ലാനായിട്ട് സാധിക്കില്ല, അത് പാപമാണ് എന്ന് പറയാണ്. യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയക ധാർത്തരാഷ്ട്രാരണേഹന്യു തമേക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ. അപ്പൊ ഇപ്പൊ എന്താ അർജുനൻ തീരുമാനിച്ചിരിക്കുന്നത്? അവർ എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നില്ല. ഇത് അവസാനത്തെ ശ്ലോകമാണ് കേട്ടോ. സഞ്ജയവാച ഏവ മുക്താർജുന സംഖ്യ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സചരം പാപം ശോകസംവിഘ്ന മാനസക. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ ഇരിപ്പായി എന്നുള്ളതാണ്.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ഇനി ഞാൻ യുദ്ധം ചെയ്യില്ല പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇവര് വിജയ ലക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. ധർമ്മക്ഷേത്രമാണ്, ദിവ്യമായ രഥമാണ്. രഥം എന്ന് പറയുന്ന ഒരു ദിവ്യമായിട്ടുള്ള രഥമാണ്. കപിധ്വജ എന്ന് പറയുന്ന ആ രഥത്തിന്റെ മേലെ ഹനുമാന്റെ ഒരു ചിഹ്നം ഉണ്ട് കേട്ടോ. അപ്പൊ ഹനുമാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അവിടെ പരാജയം ഇല്ല എന്നാണ്. അതുപോലെ അഗ്നിദേവൻ കൊടുത്താണ് രഥം. അതുകൊണ്ട് അത് ഏത് ഡയറക്ഷനിൽ പോയാലും ജയിക്കും എന്നുള്ളതാണ്. ശംഖനാഥൻ നമ്മൾ പറഞ്ഞു അല്ലെ, മറ്റുള്ളവർ ആ കൗരവരുടെ ഉള്ളിൽ ഒരു പേടി വരുത്തി. ഗാണ്ഡീവം എന്ന് പറയുന്നത് ദിവ്യമായ വില്ലാണ് അർജുനന്റെ. അതിന്റെ ഉള്ളിൽ ശരങ്ങൾ ഒഴിയില്ല. രക്തജീവിത എന്ന് പറയുന്നത് അവിടെ അത്രയും ആൾക്കാരുണ്ട്. അവരെ എന്താ പറയുന്നത്? അവരെല്ലാവരും അർജുനന് വേണ്ടിയിട്ട്, പാണ്ഡവർക്ക് വേണ്ടിയിട്ട് ജീവിതം ത്യജിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വന്ന് നിൽക്കുകയാണ്. മോക്ഷത ഏകാദശി, അതുപോലെ ഏകാദശി, മോക്ഷത ഏകാദശി ഇവരെല്ലാവരും പാണ്ഡവന്മാരെല്ലാവരും ശുദ്ധഭക്തന്മാരാണ്. അതുകൊണ്ട് ആ ഏകാദശി നോൽക്കുന്ന ആൾക്കാർക്ക് 10 മടങ്ങ് ഗുണം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഭഗവാന്റെ അനുഗ്രഹമുള്ള ആൾക്കാർ ഒരിക്കലും തോൽക്കില്ല അല്ലെ. പിന്നെന്താണ്? ഭഗവാൻ ഋഷികേശനുള്ള ഭഗവാൻ ഉണ്ട്. ഭഗവാന്റെ ഒപ്പം ആരുണ്ട്? ഭാഗ്യലക്ഷ്മി. ഭഗവാൻ ഉണ്ടെങ്കിൽ അവിടെ തോൽവിയുണ്ടോ? നമ്മൾക്കേ അറിയാം അല്ലെ. അതോടൊപ്പം എപ്പോഴും ഭാഗ്യം ആരെ കൂടെ ഉണ്ടാവുക? ഭഗവാന്റെ നെഞ്ചിലാണ് എപ്പോഴും ലക്ഷ്മി ദേവി ഉള്ളത്. ആ ലക്ഷ്മി ദേവി കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഭാഗ്യം ഉണ്ടാവും അല്ലെ. അപ്പൊ ഭാഗ്യം ആരുടെ കൂടെയാണ്? പാണ്ഡവന്മാരുടെ കൂടെയാണ്. അപ്പൊ ഈ 9 കാര്യങ്ങളാണ് നമ്മള് എന്തിനു വേണ്ടി പറയുന്നത്? ഇവരെ വിജയത്തിന് കാരണമായിട്ട് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ ഭാഗവതം നൽകുന്നത്? എന്താ പറയുക? നമ്മുടെ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ആണ്. അതുകൊണ്ട് മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയും വ്യാപൃതമാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളും ഭഗവത്. ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്? എപ്പോഴും നമ്മൾ ഭഗവാന്റെ ചിന്തയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കും ഭൗതിക ആഗ്രഹങ്ങൾ കുറഞ്ഞിട്ട് ഭഗവത് ചിന്ത നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മൾ ശുദ്ധീകരിക്കും. അതുകൊണ്ട് ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എവിടേക്ക് പോവാം? ഭഗവത് സമ്പ്രദായത്തിലേ പോവാം എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ.